തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കോവിഡ് അനന്തരം ഭാവിയും പ്രത്യാശയും എന്ന സംവാദത്തിന്റെ രണ്ടാമത്തെ പതിപ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആദ്യലക്കത്തിൽ സഭയുടെ ദൗത്യങ്ങളെക്കുറിച്ചും ദർശനങ്ങളെക്കുറിച്ചും ഒക്കെ നാം ചിന്തിച്ചു. ഈ രണ്ടാമത്തെ പതിപ്പ് അല്പവും കൂടെ പ്രായോഗിക തലത്തിലുള്ള ചിന്തകളിലേക്കാണ് കടക്കുവാൻ നാം ആഗ്രഹിക്കുന്നത്. അജപാലന ശുശ്രൂഷയിൽ സഭയുടെ വിവിധ പ്രായോഗിക മേഖലകളിൽ, പ്രത്യേകിച്ച് യൗവനക്കാരുടെ ഇടയിൽ, പ്രവാസികളുടെ ഇടയിൽ, രോഗികളുള്ള നിലപാടിൽ ഒക്കെയൊക്കെ എന്തായിരിക്കണം നിലപാട് എന്നുള്ള വിഷയങ്ങളിലേക്ക് ഇന്ന് പ്രവേശിക്കാമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരെയും ഈ ചർച്ചയിലേക്ക് വീണ്ടും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സംവാദം നമ്മൾ തുടരുകയാണ്. നമ്മുടെ ഈ കോവിഡാനന്തര കാലത്ത് നമ്മൾ വളരെ സജീവമായി ചിന്തിക്കേണ്ട സമ്മതിക്കേണ്ട ഒരു മേഖലയാണെന്ന് തോന്നുന്നു. നമ്മുടെ മിനിസ്ട്രി എന്നുള്ളത്, പ്രത്യേകിച്ച് വൈദികരും വൈദികരുടെ ശുശ്രൂഷയും ഒരുപാട് സാധാരണഗതിയിൽ തന്നെ ധാരാളം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ കോവിഡാനന്തര കാലത്ത് എങ്ങനെയാണ് ഈ മിനിസ്ട്രി കൃത്യമായി ഫലപ്രദമായി നമുക്ക് വിനിയോഗിക്കുവാൻ സാധിക്കുക, അതിൻ്റെ ഭാവിയും പ്രത്യാശയും എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഈ രണ്ട് ശ്രേഷ്ഠ വൈദികർ, നമുക്കറിയാം ദീർഘകാലങ്ങൾ വൈദിക സെമിനാരിയുടെ പ്രിൻസിപ്പൽമാരായിരുന്നു, തീർച്ചയായും അവർക്ക് അത്തരത്തിലുള്ള ചിന്തകളിൽ നിന്ന് നമുക്ക് ഈ ചിന്ത മുൻപോട്ട് കൊണ്ടുപോകാൻ എന്ന് ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ആവശ്യവും അനാവശ്യവും അത്യാവശ്യവും ഒക്കെ തമ്മിൽ നമ്മൾ ഒന്ന് വേർതിരിക്കണം. കഴിഞ്ഞ ദിവസം എഴുതിയ ഒരു ലേഖനത്തിലെ ടൈറ്റിൽ കൊടുത്തത് കുടിയേറ്റവും കുടിയിറക്കവും എന്നാണ്, എഴുത്ത് മാഗസിൻ പ്രസിദ്ധീകരിച്ചതാണ്. ശ്രദ്ധിച്ച് കാണും പത്രങ്ങളുടെയൊക്കെ ഒരു പ്രാദേശിക പേജിൽ ഈ ക്ഷേത്രങ്ങളിലും പഴയ പള്ളികളിലുമൊക്കെ പെരുന്നാളിൻ്റെ കുടിയേറ്റവും കുടിയിറക്കവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ആരോട് ചോദിക്കാം. ഇപ്പോൾ ചടങ്ങ് മാത്രം എന്നാണ് ഒറ്റ വാക്കിലുള്ള ഉത്തരം. അപ്പോൾ നമ്മൾ അതിനിടയ്ക്കാണ് ഈ ആവശ്യമില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ നമ്മളതിനകത്ത് കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ ചിലതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അതൊരു അതുകൊണ്ട് പ്രയോറിറ്റി എന്തിനാണെന്നുള്ള നമ്മൾ മിനിസ്ട്രിയിൽ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒന്നാണ്. വളരെ ക്ലിയറായിരുന്നു യേശു ക്രിസ്തു ശിഷ്യന്മാരെ പറഞ്ഞയച്ചപ്പോഴേ, നിങ്ങൾ ദൈവരാജ്യം അനൗൺസ് ചെയ്യണം, രോഗികളെ സൗഖ്യമാകണം. അതാ ലിറ്ററലായിട്ട് അതെടുക്കരുത്, കുറേ കൂടെ വിപുലമായ ആസക്തി വേണം. അപ്പം അവരുടെ മിഷൻ വളരെ ക്ലിയറാക്കി കർത്താവ് കൊടുത്തു. ദൈവരാജ്യം എന്ന് പറയുമ്പോൾ ഒത്തിരി അർത്ഥങ്ങളുണ്ട്. അതിന് സുവിശേഷത്തിൻ്റെ അർത്ഥമാണ്, രോഗികളെ സൗഖ്യമാക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥമുണ്ട്. ഈ കൊറോണ കാലത്ത് ഞാൻ കുറേ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് അവസരം ലഭിച്ചു. ഈ കൊറോണ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഒരു 7-8 ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് അവസരം കിട്ടി. അതിലൊന്ന് ഇതാണ്. ഇത് പ്രചോദനം ലഭിച്ചത് നമ്മുടെ കുർബാന ടെക്സ്റ്റൈൽ നിന്നാണ്. അതിൻ്റെ ആദ്യ ഭാഗത്ത് വൈദികർ രഹസ്യമായിട്ട് നടത്തുന്ന തുയ്യോപോ ശുശ്രൂഷയിൽ യേശു ക്രിസ്തുവിനെ വിശേഷിപ്പിക്കുന്നത് അനുഗ്രഹീതമായ സസ്യമെന്നാണ്. മറിയാമെന്ന വരണ്ട ഭൂമിയിൽ നിന്ന് മുളച്ചു വന്ന് തൻ്റെ ദിവ്യ സൗരഭ്യത്താൽ ലോകത്തിൽ നിന്ന് തിന്മയുടെ ദുർഗന്ധത്തെയെല്ലാം അകറ്റി എല്ലാവർക്കും സൗഖ്യവും സന്തോഷവും നൽകുന്ന ഔഷധ സസ്യം, അതാണ് മെഡിസിനൽ പ്ലാന്റാണ് യേശു ക്രിസ്തു എന്നുള്ള സങ്കല്പമാണ് നമുക്ക് ഉള്ളത്. മനോഹരമായൊരു വാചകം വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയങ്ങളിലെല്ലാം ഹൃദയത്തിൽ സ്പർശിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇവിടെ ഒരു ചെടിയാണ്. ആ ചെടിയുടെ വേരുകൾ രോഗസ്ഥാപനത്തിന് മുൻപേ ഉള്ളതാണ്, താഴേക്ക് പോകുന്നതാണ്. അപ്പോൾ ആ ചെടിയുടെ ആദ്യത്തെ 2 ഇലകൾ ഇങ്ങനെയാണ്. വൈദികർ വിശുദ്ധ കുർബാനയിൽ സർവ്വലോകത്തിനും വേണ്ടി ദൈവസന്നിധിയിൽ ബലിയർപ്പിക്കുന്ന മധ്യസ്ഥത നടത്തുന്ന ആ അടയാളമാണ്. നമ്മുടെ സാധാരണ ചെടിയൊക്കെ നോക്കിയോ, നിങ്ങളൊരു പയറ് മുളച്ച് വരുമ്പോഴും നോക്കണം. ആദ്യമേ ഇങ്ങനെയാണ് മുളച്ച് വരുമ്പോഴേ പ്രാർത്ഥനയുടെ രൂപത്തിലാണ് അല്ലേ മുളച്ച് വരുന്നത്. അതൊരു ഇൻ്റർസെഷനാണ്, കർത്താവിൻ്റെ ഇൻ്റർസെഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് നമുക്ക് വേണ്ടി. അതുകൊണ്ട് നമ്മളും ആ ഇൻ്റർസെഷനിൽ പങ്കെടുക്കുകയാണ്. അനുഗ്രഹീതമായ സസ്യമാണ്, ഔഷധ സസ്യമാണ്. ഇന്ത്യയിൽ പറയും എല്ലാ സസ്യങ്ങളും ഔഷധ മൂല്യമുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ആ സസ്യത്തിലേക്കും പ്രകൃതിയുടെ അടിസ്ഥാനപരമായ ആ ഭാവങ്ങളിലേക്കും
നമ്മൾ തിരിയണം, ലോകത്തെ മുഴുവൻ ദൈവസന്നിധിയിൽ സമർപ്പിക്കണം എന്നുള്ളത്. അപ്പോൾ മിനിസ്ട്രിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ ഇൻ്റർസെഷൻ, പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി ഇൻ്റർസെഷൻ. പക്ഷേ അതിൻ്റെ അകത്ത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇത് പൂജ, വെറും പൂജയല്ലത്, അതിൻ്റെ കൂടെയാണ് എല്ലാവരെയും ഹൃദയത്തിൽ വഹിക്കുന്ന പോലെ തന്നെ എല്ലാ മനുഷ്യരെയും നമ്മുടെ പ്രവർത്തന മേഖലയിൽ ഉൾപ്പെടുത്തുകയും എല്ലാവർക്കും നമ്മുടെ സേവനം നൽകുകയും ചെയ്യണം. അത് പക്ഷേ ഓരോ പ്രദേശത്തും ഓരോ വ്യക്തിക്കും ഓരോ സ്ഥലങ്ങളും പ്രത്യേകമായ രീതിയിലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഞാനും ഒക്കെ ശുശ്രൂഷ ചെയ്യുന്ന ചെറിയ ചാപ്പൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അടുത്താണ്. അവിടെ പല രോഗികളും അവരുടെ ബൈസ്റ്റാൻഡേഴ്സും ഒക്കെ നമ്മുടെ പ്രാർത്ഥനയിൽ പ്രത്യേകിച്ച് ഓർക്കാനായിട്ട് പേരുകളൊക്കെ തരും. അപ്പോൾ ഈ അവിടെ ധൂപാർപ്പിക്കുമ്പോഴേ വൈദികർ പല പ്രാവശ്യം ജനങ്ങളുടെ നേരെ തിരിഞ്ഞ് ധൂപാർപ്പണം നടത്തുന്നുണ്ടല്ലോ. ആ സമയത്ത് എൻ്റെ മനസ്സിൽ വരുന്നത് ഈ ധൂപം ഈ പള്ളിയുടെ ഈ കൊച്ചു പള്ളിയുടെ വാതിലും ജനലും എല്ലാം കടന്ന് ഈ ആശുപത്രിയുടെ കോറിഡോറിലൂടെ ഇങ്ങനെ പ്രസരിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള രോഗികളും അവരെ ശുശ്രൂഷിക്കുന്ന നേഴ്സസും ഡോക്ടർമാരും മറ്റാളുകളും എല്ലാം തന്നെ ഈ സൗരഭ്യം സൗഖ്യദായകമായ സൗരഭ്യമാണ്. ഇത് നമ്മുടെ പ്രാർത്ഥനയാണ്. അത് വേദപുസ്തകത്തിൽ വഴിപാട് പുസ്തകത്തിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഈ ധൂപം എന്ന് പറയുന്നത് പ്രാർത്ഥന, വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയാണ്. അപ്പോൾ അനേകരുടെ പ്രാർത്ഥനയോടുകൂടിയാണ് ഈ സൗരഭ്യം. ഇതൊക്കെ നമുക്ക് നമ്മുടെ ആരാധനയിൽ നമുക്ക് ലഭിക്കുന്ന ഉൾക്കാഴ്ചകളാണ്. അത് അനുദിന ജീവിതത്തിലും നമ്മൾ എങ്ങനെയാണ് ആർദ്രതയോടുകൂടി ഈ വലിയ വ്യത്യാസങ്ങൾ ആളുകൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ളതായ തെറ്റായ വ്യത്യാസങ്ങൾ കൽപ്പിക്കാതെ നമ്മുടെ സേവനം നൽകുക എന്നുള്ളത്. പക്ഷെ അവിടെ നമ്മൾ വളരെ ലാളിത്യം നമുക്ക് ആവശ്യമാണ്. അഭിമന്യ തിരുമേനിയും ഞാനും ഒക്കെ ഒരുമിച്ച് സെമിനാരി പഠിക്കുമ്പോൾ ഞങ്ങളെ പഠിപ്പിച്ച ഒരാളാണ് അഭിമന്യ ബർണബാസ് തിരുമേനി. ബർണബാസ് തിരുമേനി എന്ന് കെ മാത്യൂസ് അച്ഛനാണ്. കൃത്യം 4 മണിയാകുമ്പോൾ ക്ലാസ് ചെയ്യും. അദ്ദേഹത്തിന് ഒരു സൈക്കിളുണ്ട്. അദ്ദേഹം കൊച്ചു ശരീരപ്രകാരം വളരെ ചെറിയ മനുഷ്യനായിരുന്നുകൊണ്ട് വലിയ സൈക്കിളിൽ അദ്ദേഹത്തിന് കാലെത്തുകയില്ല. അതുകൊണ്ട് ലേഡീസ് സൈക്കിളാണ് അദ്ദേഹം അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം ആ സൈക്കിളിൽ ഒട്ടി കോട്ടയം ഡിസ്ട്രിക്റ്റ് ആശുപത്രിയിൽ പോയിട്ടിരിക്കുന്ന ജോസഫൈ സാറിനൊക്കെ നല്ലവണ്ണം അറിയാം. ആശുപത്രിയിൽ പോയിട്ട് 5:45 വരെ രോഗികളുടെ എല്ലാം അടുത്ത് അദ്ദേഹം പോവും. അവിടെ അടുത്ത് പ്രാർത്ഥിക്കുകയും അവരുടെ ആവശ്യങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്യും. 5:45 അദ്ദേഹം സെമിനാരിയിലേക്ക് വരും. ഞങ്ങളിപ്പോഴും ഓർക്കും സെമിനാരിയിൽ വന്നാൽ അദ്ദേഹം ചാപ്പലിൻ്റെ ഏറ്റവും പുറകിൽ നിൽക്കും. അവിടെ ഒന്നൊരു ഫാനുണ്ട്. പക്ഷേ ആ ഫാൻ അദ്ദേഹം ഇടുകയില്ല. അദ്ദേഹം വേർത്തൊരിച്ച് സൈക്കിളിൽ വിട്ട് വരുന്നു. പക്ഷേ ആ ഫാൻ ഉപയോഗിക്കാതെ അവിടെ വന്നു. അപ്പം സെമിനാരിയിൽ ചേർന്ന ചെറുപ്പക്കാരായ ഞങ്ങളെ പെട്ടെന്ന് ആകർഷിച്ചത് ഇവർ പഠിപ്പിക്കുന്ന കാര്യങ്ങളോ വലിയ തത്വങ്ങളോ ഒന്നുമല്ല. അപ്പം ഇതാ ഞങ്ങളുടെ ഒരു അധ്യാപകൻ ഇങ്ങനെ സേവനം അനുഷ്ഠിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴും ഹൃദയത്തിൽ പച്ചപിടിച്ച് നിൽക്കുന്ന ഒരു ദൃശ്യമാണ്. അപ്പം ഇങ്ങനെ ഏറ്റവും ലളിതമായിട്ടും അതേസമയം തന്നെ ഏറ്റവും എസൻഷ്യലുമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിച്ച വലിയ സംഗതിയാണ്. മറുവശത്തേക്ക് ഒന്ന് അച്ഛൻ പറഞ്ഞതിനെ പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ഉള്ള മറ്റൊരു കാര്യം ഞാനൊന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അത് നമ്മളുടെ ഈ മീഡിയയിൽ കൂടെ ആളുകൾ ആരാധനയിൽ പങ്കെടുക്കാൻ അവർക്ക് ലഭിച്ച ഒരു അവസരമാണ്. അതിനൊത്തിരി നന്മകളുണ്ട്. ഇപ്പോൾ നമ്മുടെ പള്ളികളൊക്കെ ഗേറ്റുകളെല്ലാം പൂട്ടി, പള്ളികളൊന്നും പൂട്ടിയില്ല, ഗേറ്റുകൾ പൂട്ടി, അൾത്താരയിൽ 5 പേര് വെച്ച് ആരാധന നടന്നു. പക്ഷേ എല്ലാ ജനങ്ങളും താല്പര്യമുള്ള എല്ലാവരും കഷ്ടാനുഭവിച്ച ശുശ്രൂഷകളാണെങ്കിലും ഇപ്പോഴും കുർബാനകളാണെങ്കിലും ഒക്കെ ഓൺലൈനിൽ കൂടെ കാണാനൊരു ഒരു ഒരു സൗകര്യം നമുക്ക് ലഭിച്ചു. പ്രത്യേകിച്ചും പരിശുദ്ധ കാതോലിക്ക ബാബ തിരുമേനി ചികിത്സാർത്ഥം പരുമലയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ആരാധനകൾ, അത് പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും ഈസ്റ്ററും മറ്റതെല്ലാം മലങ്കരയിലുള്ള എല്ലാ ആളുകൾക്കും, അമേരിക്കയായിരുന്നാലും ഓസ്ട്രേലിയ ആയിരുന്നാലും ആഫ്രിക്കൻ രാജ്യങ്ങളായിരുന്നാലും കാണാൻ പറ്റി. എന്നോടൊരു നോർത്ത് ഇന്ത്യൻ ഫാമിലി പറഞ്ഞത് അവർ പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, അവർ ഈ സമയമാകുമ്പോൾ പള്ളിയിൽ പോകുന്നത് പോലെ തന്നെ കുളിച്ച് ഒരുങ്ങി ഉപവാസത്തോടുകൂടിയാണ് ഈ കുബാനയെ സംബന്ധിക്കുന്നത്. കുബാന ഭക്ഷിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ, കുബാന കഴിഞ്ഞിട്ടാണ് അവരന്നത്തെ ദിവസം കാപ്പി പോലും കുടിക്കുന്നത്. വേറൊരു രസകരമായ കഥ കേട്ട്, ഒരു വീട്ടിൽ ടി വി അതിൻ്റെ വേറൊരു ഡയറക്ഷനിലായിരുന്നത്, അത് ഈ കുബാനം കൂടെ കാണുന്നത് കൊണ്ട്
സൗകര്യപ്രദമായി കിഴക്ക് വശത്തേക്ക് വെക്കുകയും ഈ കുർബാന സമയത്ത് രണ്ട് മെഴുകുതിരികൾ അപ്പുറത്തും ഇപ്പുറത്തും കത്തിച്ച് വെക്കുകയും ചെയ്തു. അപ്പോൾ വളരെ സിൻസിയറായിട്ട് ഇതിൽ പങ്കെടുക്കാനായിട്ട് അവർ ശ്രമിച്ചു എന്നുള്ള ഒരു പോസിറ്റീവ് ആസ്പെക്റ്റ് അതിനകത്തുണ്ട്. എന്നാൽ മറുവശത്ത് നമ്മളിനി ഇത് കഴിയുമ്പോഴേ വരാമാകുന്ന ഒരു ആപത്ത് കുറച്ചുപേരെയെങ്കിലും, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനെയെങ്കിലും, ഇനി നമ്മൾ എന്തിനാണ് പള്ളിയിൽ പോകുന്നത്, നമുക്ക് നല്ല കുർബാന ബാബാതിരുമേനിയുടെയോ തിരുമേനിമാരുടെയോ സ്തുതിമധുരമായ കുർബാനയുള്ളുന്ന വൈദികരുടെയോ ഒക്കെ കുർബാന നമുക്ക് വീട്ടിലിരുന്ന് കേൾക്കാമല്ലോ, നമ്മുടെ ഇടവക വികാരിയുടെ ക്ഷോഭവും നിർദ്ദേശങ്ങളും നീണ്ട അനൗൺസ്മെൻ്റും ഒന്നും കേൾക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് നമുക്കിനിയും ഇത് തന്നെ പോരായോ, പ്രായമുള്ള മുതിർന്ന തലമുറ തീർച്ചയായും പള്ളി നാളെ തുറന്നാൽ നാളെ തന്നെ ചെല്ലുമെന്നുള്ളതാണ് എൻ്റെ പരിപൂർണ വിശ്വാസം എല്ലാവരും. പക്ഷേ ഇളം തലമുറയിലുള്ള ചിലർക്ക്, ഇതിനകത്ത് അല്പം അലസതയുള്ള ആളുകൾക്ക്, ഇനി നമുക്ക് പള്ളിയിൽ പോകണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു വിചാരമുണ്ടാവാം. അതോടുകൂടി തന്നെ നമ്മൾ പള്ളിയിൽ പോയി ആരാധനയിൽ സംബന്ധിക്കുക മാത്രമല്ല, നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നു. അത് പള്ളിയുടെ ആദായം കൂട്ടാൻ വേണ്ടിയല്ല, പള്ളിക്ക് എന്തെങ്കിലും പെരുന്നാളിന് ഉള്ള ആഘോഷത്തിന് വേണ്ടിയല്ല, വരുന്ന ആളുകൾ അവിടെ, ഞാൻ ബാബാതിരുമേനി ഒന്നുകൂടെ ഒന്ന് കോട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും, ഞാൻ പലപ്പോഴും മാറുന്ന ശ്രദ്ധിച്ചിട്ടുണ്ട്, ഏതെങ്കിലും പള്ളിയിൽ ചെന്നാൽ ഇറങ്ങുന്നതിന് മുൻപ് അതിൻ്റെ നേർച്ചപ്പെട്ടിയിൽ നേർച്ചയിട്ടിട്ട് അദ്ദേഹം ഇറങ്ങി വരാറുണ്ട്. അത് അങ്ങനെയുള്ള ഒരു ഒരു അച്ചടക്കം നമ്മുടെ ആളുകളിൽ ഉള്ളത്, ധാരാളം പേരിലുള്ളത്, ഇന്നിപ്പോൾ അത് നഷ്ടപ്പെടാനായിട്ടൊരു സാധ്യതയുണ്ട്. അത് പള്ളിയുടെ വരുമാനം കുറയുമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നു. വിശ്വാസികൾ പള്ളിയിൽ ചെല്ലുന്നു, ആരാധനയിൽ പങ്കെടുക്കുന്നു, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നു, ദശാംശം കൊടുക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു വിഘാതമായിട്ട് ഈ കോവിഡ് പശ്ചാത്തലം മാറുന്നുണ്ടോ എന്നൊരു ഭയം അക്കൂട്ടത്തിലുള്ളത് ഞാൻ പറയുകയാണ്. അഭിനന്ദ്യ, തിരുമേനിയുടെ സാന്നിധ്യവും രണ്ട് ശ്രേഷ്ഠ ഗുരുക്കന്മാരുടെ സാന്നിധ്യമുണ്ട്. തിരുമേനി, ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കിയൊരു കാര്യം, ചിലയിടങ്ങളിലെങ്കിലും ഈ വൈദിക വിരോധം എന്നൊരു തലം, അതായത് വൈദികരോ അല്ലെങ്കിൽ അത്തരം മേഖലകളൊക്കെയോ ചിലപ്പോഴെങ്കിലും പരിഹസിക്കപ്പെടുന്നവരായിട്ട് മാറും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ. വൈദികരും പലപ്പോഴും നിസ്സഹായരായിട്ട് നിൽക്കേണ്ടി വരുന്ന, അവർക്കും പരിഭ്രമമുണ്ട്, ചില പേടികളുണ്ട്. നമ്മൾ ഇത്ര സംസ്കാരവും സാക്ഷരതയുമുള്ള കേരളം ആണെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ ഉള്ളിൽ ഈ മൃതദേഹം സംസ്കരിക്കാൻ പോലും നമുക്കല്പം ഭയം നിൽക്കുന്ന, അപ്പം ഇത് രണ്ടും കൂടെ ഒരു സമയത്ത് പരിഹാസപാത്രമാകേണ്ടി വരികയും അപ്പുറത്തെ സൈഡിൽ വശത്ത് പരിഭ്രമം ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്ന മധ്യത്തിലുള്ള ഒരു വൈദിക ശുശ്രൂഷയുടെ സാധ്യത. തിരുവചനത്തിൽ ശമരിയക്കാരി സ്ത്രീയുമായിട്ടുള്ള സംഭാഷണം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ശമരിയ വഴിയാണ് പോകേണ്ടത് എന്ന് കേട്ടപ്പോൾ ശിഷ്യന്മാർക്ക് അങ്കലാപ്പം ഉണ്ടായത്. അവിടെ ചെന്ന് കഴിഞ്ഞ് ആ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ശമരിയക്കാരി സ്ത്രീ യേശു വന്ന മനുഷ്യനെ കണ്ടപ്പോൾ പുച്ഛിച്ച് തള്ളാനാണ് ശ്രമിച്ചത്. നീ യഹൂദനായിരിക്കെ ശമരിയക്കാരി സ്ത്രീയോട് സംസാരിക്കാൻ വരുന്നതെന്നാണ് ചോദിച്ചു. പരുഷമായിട്ട് അവഹേളിക്കുന്ന കൃത്യമായ വാക്കുകൾ അവൾ ഉപയോഗിച്ചു. യേശുവിൻ്റെ ഭാവത്തിൽ വ്യത്യാസമൊന്നും വന്നില്ല. അതിൻ്റെ ആ സീക്വൻസിൽ ശത്രുവായിട്ട് കണ്ടവനെ കുറച്ചു നേരം കഴിഞ്ഞപ്പം തിരക്കേടില്ലാത്ത ഒരു മനുഷ്യനെ ഈ മനുഷ്യനായിട്ട് വർത്തമാനം പറയാൻ കൊള്ളാമെന്ന് തോന്നി. അത് കഴിഞ്ഞിട്ട് കുറേ കഴിയുമ്പോഴത്തേന് പ്രവാചകനാണോന്ന് ചോദിക്കുക. അവൻ്റെ സംസാരം കഴിയുമ്പോൾ മുന്നോട്ട് പോകുമ്പം മശിഹായെക്കുറിച്ചുള്ള ചിന്ത അവളുടെ മനസ്സ് വരുന്നത്. അത് പറഞ്ഞു കഴിയുമ്പോഴാണ് നീ പറയുന്നത് ഞാൻ തന്നെയാണ് മശിഹ എന്ന് പറയുന്നത്. ശത്രുവാണെന്ന് തോന്നുന്നവൻ താൻ ആരാധിക്കുന്ന ജീവനുള്ള ദൈവമാണ് അല്ലെങ്കിൽ മശിഹ ആണെന്ന് തോന്നത്തക്കവണ്ണം സാഹചര്യം സൃഷ്ടിച്ച അങ്ങനെയാണ്. അപ്പോൾ ഇതൊരു ആർട്ടാണ്, നമ്മൾ പഠിക്കേണ്ട ഒരു ശൈലിയാണ്. ഈ നമ്മുടെ ഇടയിലുള്ള ചില വിഷയങ്ങൾ, ഇപ്പം ചെറുപ്പക്കാർ നമ്മളെ വളരെ ഹീനവും നികർഷവുമായിട്ട് അവതരിപ്പിച്ചെന്ന് വരും. പക്ഷെ അവർക്ക് മറ്റൊരു വശമുണ്ട്.
ആ വശത്തേക്ക് തിരിയാനുള്ള ഒരു സാധ്യത അതിൽ ഒരു ആഗ്രഹം അവിടെ മനസ്സിലുണ്ട്. പക്ഷെ അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഇല്ല. നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ കോവിഡിൻ്റെ സമയമെന്ന് പറയുന്നത് നമുക്കൊരു പ്രിപ്പറേഷൻ്റെ സമയമാണ്. വൈദികർക്ക് സഭയ്ക്ക് മുഴുവനായിട്ട് എങ്ങനെ ഹൗ ടു അഡ്രസ് ദ പീപ്പിൾ, ഹൗ ടു ലീഡ് ദ ഫ്ലോക്ക്, ഹൗ ടു ഗൈഡ് ദ പീപ്പിൾ, ഇത് ഈ എല്ലാ ഘടകങ്ങളിലും നമുക്ക് ചില ഉണ്ട്. ഇവിടെ തന്നെ പറഞ്ഞല്ലോ, അച്ഛൻ പറഞ്ഞു, ഹംബിളായിട്ട് ആളുകളുമായിട്ട് പെരുമാറാനായിട്ട് സാധിക്കുക. ഇതൊരു നാച്ചുറൽ ഫിനോമിന ആണ്. നമുക്ക് സ്കോളർ അച്ഛൻ മുമ്പ് പറഞ്ഞു മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന തലത്തിലുള്ളത്. ഇതിനകത്തെല്ലാം ആർട്ടിഫിഷ്യാലിറ്റി ഒന്നും കാണേണ്ട കാര്യമില്ല. പക്ഷേ ഒരു വശത്ത് നമുക്കൊരു കോൺഫിഡൻസ് വേണം, ബിക്കോസ് ഗോഡ് ഹാസ് കോൾഡ് അസ്. ആൻഡ് നമ്മുടെ അജണ്ട എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ആരും ക്ഷീണിപ്പിക്കുന്ന ഒരു വിഷയമല്ല. ദിസ് ഈസ് ദ പ്രൈം പാക്കേജ് ഫോർ ദ എൻഡ് ഓഫ് ഹ്യൂമാനിറ്റി എന്നുള്ളൊരു കൺവിക്ഷൻ നമുക്ക് വേണം. പക്ഷേ അത് പരവേശെടുത്ത് ശമരിയക്കാരി ശ്രീ കണ്ടപ്പം നീ ഇപ്പം മാമോദിസം നോക്കിക്കോ എന്ന് പറയാനില്ല. സെക്കൻഡ് മണിക്കൂറുകൾക്കുള്ളിൽ അവള് അവളുടെ കുടം എടുത്ത് വെച്ചിട്ട് തിരിച്ചു പോവുക, പട്ടണത്തിൽ പോവുക. പോയിട്ട് പറയുന്നത് പബ്ലിക് കൺഫഷനാണ്. പബ്ലിക് കൺഫഷൻ കൊണ്ട് മാത്രമാണ് ശമരിയക്കാർ മനുഷ്യർ യേശുവിൻ്റെ അടുത്തേക്ക് വന്നത്. ഇവളിൽ എന്തോ മാറ്റം വന്നിരിക്കുന്നു. ഇതുപോലെ നമുക്ക് ഈ ജനത്തെ ആകർഷിക്കാൻ സാധിക്കുന്ന ഒത്തിരി ഘടകങ്ങളുണ്ട്. നമ്മുടെ ഫസ്റ്റ് എക്സ്പോഷറിൽ അത് കാണണം, നിർബന്ധമില്ല. പക്ഷേ ഗ്രാജ്വലി നമുക്ക് അതിനകത്ത് പിടിച്ചു നിൽക്കുകയും പേഷ്യൻ്റായിട്ട് കാര്യങ്ങൾ പേഷ്യൻസോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്താൽ ഈ ആളുകൾക്ക് മാറ്റങ്ങൾ വരും. അച്ഛൻ പറഞ്ഞതുപോലെ ഒരു ഹിന്ദുവിനെ, ഒരു മുസൽമാനെയോ അല്ലെങ്കിൽ വേറൊരു സഭാവിഭാഗത്തിലുള്ള ഒരാളെ കാണുമ്പോഴത്തേന് നാം അസ്വസ്ഥമാകുകയല്ല. ദിസ് ഈസ് ആൻ ഓപ്പർച്യൂണിറ്റി ഫോർ മീ ടു ബ്രിങ് ജീസസ് ആൻഡ് ഹിസ് പാക്കേജ് ടു ദാറ്റ് പേഴ്സൺ ഹു മേ ബി എ സ്ട്രേഞ്ച് പേഴ്സൺ. ഈ വൈദികൻ മാത്രമാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നതെന്നുള്ളൊരു മിസ്കൺസെപ്റ്റ് നിർഭാഗ്യവശാൽ ഓർത്തഡോക്സ് സഭയിൽ ആവശ്യമില്ലാതെ കയറിയിട്ടുണ്ട്. അതുപോലെ വളരെ പ്രഗത്ഭനായിട്ടുള്ള ആത്മാക്കാർ, പുരുഷന്മാർ സ്ത്രീകളും, അവർ പ്രാർത്ഥിക്കാൻ, പ്രവർത്തിക്കാൻ, ആരാധിക്കാൻ, തിരുവചനം സംസാരിക്കാൻ കെൽപ്പുള്ള ആളുകളുണ്ട്. അവരെ ടെസ്റ്റ് ചെയ്തിട്ട് യോഗ്യരാണെങ്കിൽ അവരിതിനകത്തെല്ലാം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ഒരു വൈദികൻ്റെ സ്വന്തം പണിയിലല്ല, വൈദികരിൽ കൂടി വിശ്വാസികളിൽ കൂടി മറ്റുള്ളവർക്കും അത് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കും. ഒരു ഒരു നല്ല നെറ്റ്വർക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് വളരെ ഇഫക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ ഒക്കും. അതുകൊണ്ട് ഈ കോവിഡിൻ്റെ സമയം ഒരു പ്യൂപ്പ ദശയിലുള്ള ഒരു ഒരു സംവിധാനം പോലെയാണ് ഞാൻ കാണുന്നത്. നാളെ കളർഫുള്ളായിട്ട് പറന്ന് നടക്കേണ്ട ഓർത്തഡോക്സ് വിശ്വാസികൾക്ക് നല്ല അനുഭവം കൊടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഈ ഈ പ്രവാസത്തിന്, ബാബൽ പ്രവാസത്തിൻ്റെ സമയത്ത് ഈ പ്രവാസത്തിന് മുമ്പും പ്രവാസവും പ്രവാസാനന്തരവും എന്നൊരു സങ്കല്പം നമുക്കുണ്ടായിരുന്നു. ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടും പലപ്പോഴും മനസ്സിൽ വരുന്നത് കോവിഡിന് മുമ്പും കോവിഡ് കാലവും കോവിഡ് ആനന്തരവും. ഒരു വൈദികന് തൻ്റെ ഇടവക ശുശ്രൂഷയിൽ കോവിഡ് ആനന്തരം നൽകാവുന്ന പ്രത്യാശ കോവിഡിൽ നിന്ന്, അല്ലേ, പ്രവാസത്തിൻ്റെ കാലത്തുണ്ടായിരുന്നു മഷിഹ വരും, ഹി വിൽ സേവ് യു, അല്ലെങ്കിൽ അതിനുശേഷം നിങ്ങൾക്കൊരു ഒരു നല്ല ഫ്യൂച്ചറുണ്ട്. അത്തരത്തിൽ കോവിഡ് ആനന്തരം നമ്മുടെ വൈദിക ശുശ്രൂഷയിൽ നമുക്ക് നൽകാവുന്ന അല്ലെങ്കിൽ സ്വീകരിക്കാവുന്ന ഒരു പ്രത്യാശ എന്താണ് വെച്ചാൽ, വൈദിക ശുശ്രൂഷയെക്കുറിച്ച് മാത്രമല്ല സഭയിൽ പ്രത്യേകിച്ചും യുവജനങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് ഈ വോളണ്ടറി സ്പിരിറ്റ് എന്ന് പറയുന്ന ആ സന്നദ്ധ സേവനം, അതിനുവേണ്ടിയുള്ള ഒരു വലിയ ഒരുക്കം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ സഭയിൽ എൻ്റെ അറിവിൽ അടുത്ത കാലത്ത് അഭിമന്യ ബീവറിയ സ്വസ്ഥാച്ച സിനിമേനിയാണ് ഈ എത്രയോ ചെറുപ്പക്കാരെ സന്നദ്ധ സേവകരാക്കി മാറ്റി, അല്ലേ? അത് സുവിശേഷത്തിൻ്റെ വലിയൊരു ശക്തിയാണ്. ഇപ്പോൾ പിന്നെ അത് പലതരപ്പം നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പ്രൊഫസർ പി കെ കുര്യൻ സാറും ഒക്കെ ഈ ഐനാംസിലൊക്കെ പ്രവർത്തിക്കുന്നതെല്ലാം ആ ഒരു ഇൻസ്പിറേഷനിലാണ്. അതുപോലെ ഒത്തിരിയേറെ ആളുകളുണ്ട് അങ്ങനെ, അതായത് ഈ ഇരുപുറം നോക്കാതെ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം മാത്രം കണക്കിലെടുത്തുകൊണ്ടെങ്കിൽ ലോകത്തിൻ്റെ നന്മയാണ് ഞങ്ങളുടെ ലക്ഷ്യം, സമൂഹത്തിൻ്റെ ക്ഷേമമാണ് ഞങ്ങളുടെ പ്രവർത്തന മാധ്യമം എന്നൊക്കെ കരുതുന്ന കുറേ ചെറുപ്പക്കാർ നമ്മുടെ ഇടയിൽ ഉണ്ടാകണം. അത് വൈദികരെ അതിന് മുൻകൈ എടുത്തെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും ധാരാളം ചെറുപ്പക്കാരുണ്ട്. ഇപ്പോൾ ഉള്ള പ്രശ്നം നമ്മുടെ പ്രയോറിറ്റി തെറ്റിയിട്ട് അവരെയൊക്കെ നമ്മളിങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നവരാക്കി മാറ്റുകയാണ്. അത് ശരിയല്ല. അതൊരു ഒരു വിധത്തിൽ പറഞ്ഞാൽ
ചെറുപ്പക്കാരുടെ ദൈവം നൽകിയിരിക്കുന്നതായ നല്ല കഴിവുകളെ നമ്മൾ വികലമാക്കി കൊണ്ടുപോവുകയാണ്. പക്ഷേ അതൊക്കെ പ്രായോഗികമല്ല എന്ന് പറയുന്ന ആളുകളും കാണുമായിരിക്കും. അതൊരു സംഗതി. അപ്പോൾ ഈ സന്നദ്ധ സേവനം, വോളണ്ടറി സ്പിരിറ്റ്, നിങ്ങൾക്കറിയാം യൂറോപ്പിലെ രണ്ടാം ലോകമഹായുദ്ധം യൂറോപ്പിനെ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞതാണ്. കെട്ടിടങ്ങളും മനുഷ്യരും എല്ലാം തകർത്താണ്. പക്ഷേ ഈ വോളണ്ടറി സ്പിരിറ്റ്, ചെറുപ്പക്കാരുടെ വോളണ്ടറി സ്പിരിറ്റാണ് അതിനെ വീണ്ടും റീബിൽഡ് ചെയ്തത്. അതുകൊണ്ട് നമുക്കതൊരു കോവിഡാനന്തര കാലത്ത് അതൊരു പ്രധാനപ്പെട്ട സംഗതി. രണ്ടാമത്തെ സ്പീഡിനെ കുറിച്ച് റിജിജൻ രാവിലെ അത് സൂചിപ്പിച്ചു അല്ലേ. ഈ സ്പീഡ് എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത സ്പീഡാണ് അല്ലേ. നമ്മൾ വഴിയിൽ നോക്കിയാൽ ഈ കോവിഡിൻ്റെ സമയത്ത് വണ്ടികൾ ഓടാൻ പ്രയാസമുണ്ടായിരുന്ന സമയത്ത് പോലും ചെറുപ്പക്കാരൊക്കെ പോകുന്നത് അത്രയും സ്പീഡ് ആവശ്യമില്ല അവർക്ക്. ഇപ്പം ഒത്തിരി അപകടങ്ങളുണ്ടായിട്ട് ഈ ഒരു 20 വയസ്സിന് ചുറ്റുപാടുമുള്ള ആ പ്രായത്തിലുള്ള ആളുകളാണ്. വലിയ ദേശീയ നഷ്ടമാണ്, കുടുംബങ്ങൾക്ക് ദുഃഖമാണ് ഇതുണ്ടാകുന്നത്. ഞാൻ ഈ ഇപ്പോൾ ഒരു സ്ലോ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞൊരു മൂവ്മെൻ്റ് ഉണ്ടായിട്ടുണ്ട്. അതായത് ഗ്രേറ്റ് ആക്സിലറേഷൻ ആയിരുന്നു നമ്മുടെ പുതിയ സംസ്കാരത്തിൻ്റെ സ്വഭാവം. എങ്ങനെ നമ്മളിപ്പം വൈഫൈ 4-ൽ നിന്ന് 5-ലേക്ക് വരണം അല്ലേ. അതുപോലെ കേരളത്തിലിപ്പം പുതിയ ട്രെയിൻ വരുന്നുണ്ടല്ലോ, ജാപ്പനീസ് ടൈപ്പ് ട്രെയിൻ അല്ലേ, അരമണിക്കൂർ കൊണ്ട് കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്തുക. അപ്പം സ്പീഡ് കൂട്ടാനുള്ള ശ്രമമാണ് എല്ലായിടത്തും ഇത്. പക്ഷേ ആ സ്പീഡ് ഉപയോഗിച്ചാണ് നമ്മുടെ വൈറസ് ഇവിടെ വന്നത്. വിമാനമാണിപ്പോൾ നമുക്കറിയാവുന്ന വലിയൊരു വാഹനം സ്പീഡുള്ളത്. അപ്പം ഇവിടെ വന്ന് മാത്രമല്ല ലോകം മുഴുവൻ വ്യാപിച്ചത് ഈ വിമാനയാത്രയിലൂടെയാണ് അദ്ദേഹം സഞ്ചരിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ അച്ഛൻ പറഞ്ഞതിനോട് ചേർത്ത് തന്നെയാണ് നമ്മുടെ ഈ അജപാലന ശുശ്രൂഷയുടെ ഒരു പുതിയ പെർസ്പെക്റ്റീവ് തന്നെ നമുക്ക് ഉണ്ടാകണം. അതായത് ഇപ്പം നമ്മൾ സെമിനാരി പഠിക്കുന്നു, കൺവെൻഷണൽ ആയിട്ടുള്ള പാസ്റ്റൽ മിനിസ്ട്രി സംവിധാനം ഇവിടെ പഠിക്കുന്നു. എങ്ങനെയാണ് ആരാധന ഭംഗിയായിട്ട് നടത്തേണ്ടത്, എങ്ങനെയാണ് പൊതുയോഗം നടത്തേണ്ടത്, എങ്ങനെയാണ് ആധ്യാത്മിക സംഘടന നടത്തേണ്ടത്, കൺവെൻഷണലായിട്ടുള്ള പ്രാക്ടീസ് നമുക്കുണ്ട്, ഫോർമലായിട്ടുമുണ്ട്. ഒരു ഇൻഫോർമൽ ലെവലിൽ ഒരു ക്രിയേറ്റീവായിട്ട് നമ്മുടെ വൈദികരൊക്കെ എല്ലാവരും നല്ല പ്രതിഭയുള്ള ആളുകളാണ്, നല്ല ഐഡിയ ഉള്ള ആളുകൾ. ഇപ്പോൾ സോപാന അക്കാഡമി വാസ്തവത്തിൽ ഒരു 0 ആയിരുന്നു. അതിൽ നിന്ന് കെ.എം. ജോർജിന് അതിനെ അങ്ങ് വിപുലപ്പെടുത്തിയിരിക്കുകയാണ്. അച്ഛൻ തന്നെ വരച്ച ചിത്രങ്ങൾ നമ്മളെ കാണിച്ചു. അപ്പോൾ ഒരു ചിത്രരചനയിൽ പ്രാഗൽഭ്യമുള്ള ഒരു വൈദികൻ ഒരു ഇടവകയിൽ വരികയാണെങ്കിൽ അവിടുത്തെ യങ്സ്റ്റേഴ്സിനെ ആകർഷിക്കാൻ അത് മതി. അവരെ കൂട്ടിയിരുത്തി വേദപുസ്തകം വായിച്ച് ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ചിത്രത്തിൽ തുടങ്ങിയാൽ മതി. അതിനകത്ത് തന്നെ വൈദഗ്ധ്യമുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും കാണും. അച്ഛനിപ്പോൾ ജാലിയായുള്ള ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവരെ ഒരു ചിത്രകലയിലൂടെ അവർ ഈ അച്ഛനിൽ അട്രാക്റ്റീവ് ആവുന്നു, അവിടുന്ന് സഭയിലേക്കാവുന്നു, അവിടുന്ന് ക്രിസ്തുവിലേക്കാവുന്നു. അല്ലെങ്കിൽ കൃഷിക്ക് താല്പര്യമുള്ള ഒരു വൈദികനാണെന്ന് വിചാരിക്കുക. കൃഷി ഇപ്പം നമ്മുടെ കേരള സംസ്ഥാനത്ത് ഈ കോവിഡ് കാലത്ത് വളരെയധികം പ്രോമിനൻ്റ് ആയിട്ടുള്ള ഐഡിയ ആയിരുന്നു കൃഷി. ബാംഗ്ലൂർ അരമണയിലെ കൃഷിയൊക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടു. അപ്പോൾ കൃഷിക്ക് എല്ലാവർക്കും താല്പര്യം. ഇപ്പോൾ എന്നെ പോലുള്ള ആൾക്ക് കൃഷിക്ക് വലിയ അധ്വാനിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ അധ്വാനിക്കുന്ന അതിന് പ്രാഗൽഭ്യമുള്ള ഒരു വൈദികനുണ്ടെങ്കിൽ ആ ഇടവകയിലെ ചെറുപ്പക്കാരെ എല്ലാം കൂടെ കൂട്ടി കൃഷി തന്നെ ആയിക്കൊള്ളട്ടെ. ഒന്നുകിൽ പള്ളിയുടെ പരിസരത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇടവകക്കാരുടെ ചുമ്മാ കിടക്കുന്ന സ്ഥലത്ത് യുവജന പ്രസ്ഥാനക്കാർ MGO സംഘക്കാർ ഒരുമിച്ച് കൃഷി ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്ന് വരുന്ന അതിൻ്റെ ഒരു അതിൻ്റെ വളർച്ച, അതിൻ്റെ ഈൽഡ്. അപ്പോൾ എപ്പോഴും യങ്സ്റ്റേഴ്സിന് ചടഞ്ഞുകൂടിയിരുന്ന എന്തെങ്കിലും കേൾക്കാനും പഠിക്കാനും അല്ല താല്പര്യം, മറിച്ച് ദേ വാണ്ട് ടു ആക്ട്, അവർ ആക്റ്റീവ് ആകാനാണ് താല്പര്യപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മാവേലിക്കര അടുത്ത് ഒരു മാർത്തോമ പള്ളിയുണ്ട്, വളരെ മാതൃകാപരമായി നമ്മൾ കാണേണ്ട ഒരു പള്ളിയാണ്. അവിടെ ഇരുന്ന ഒരു വൈദികൻ ഈ NGO പോലെ ഉണ്ടാക്കി അവിടുത്തെ ഇടവകക്കാരിൽപ്പെട്ട ആളുകളെ കൊണ്ട് ചേർത്ത് ഒരു സൊസൈറ്റി രൂപീകരിച്ച് മസാലപ്പൊടികൾ അവിടെ തന്നെ ഉണ്ടാക്കുക. നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അവലോസ് പൊടി, അലുവ, ഇതെല്ലാം ഇപ്പോൾ അത് വലിയൊരു മാർക്കറ്റായിട്ട് മാറി. നല്ല പന്തളം മാവേലിക്കര റോഡ് സൈഡാണ്. എല്ലാ വണ്ടികളൊക്കെ നിർത്തി ആളുകൾ ആയിരക്കണക്കിന് രൂപയ്ക്ക് വാങ്ങിക്കുന്നു. ഇതിൽ നിന്ന് വരുന്ന ഈൽഡ് ഇതിൽ ജോലി ചെയ്യുന്ന ഈ സ്ത്രീകൾക്കാണ്. മാസം 35,000 രൂപ വരെ ഏൺ ചെയ്യുന്ന ഇടവക്കാരുണ്ട്. അപ്പോൾ ഒരു വൈദികൻ്റെ ഒരു ദർശനത്തിൽ കൂടെ വന്ന ഒരു കാര്യമാണ്. നമ്മൾ ദോഷമല്ല ചെയ്യുന്നത്, മലയാളികൾക്കെല്ലാം ബേക്കറി സാധനങ്ങളും മസാലപ്പൊടികളും ആവശ്യമാണ്. അത് മാലിന്യമില്ലാതെ അവരുടെ അധ്വാനത്തിൽ അവർ തന്നെ അധ്വാനിക്കുന്നു, അവർ തന്നെ വിൽക്കുന്നു, അതിൻ്റെ ഏണിങ് അവർ തന്നെ പങ്കുവയ്ക്കുന്നു.
അപ്പം ഇങ്ങനെ ഓരോ വൈദികനും സ്വതസിദ്ധമായ ചില കഴിവുകളുണ്ട്, പ്രാഗൽഭ്യങ്ങളുണ്ട്, അത് വെച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ, ഇൻഫോർമലായിട്ട് നോൺ കൺവെൻഷനലായിട്ട് പ്രവർത്തിച്ച് അതിൽ കൂടെ ആളുകളെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മാർഗം കൂടെ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഒരു ഒച്ച അതിനുവിനി ഒരു കോസ്മിക് സ്നെയിലാണ്. അപ്പം ഒച്ചിൻ്റെ ഷെല്ല് ഒരു ക്ലോക്കിൻ്റെ മുഖമായിട്ട് മാറി നിങ്ങൾക്ക് കാണാമല്ലോ. പക്ഷേ ആ ഒരു കോസ്മിക് ബാക്ക്ഗ്രൗണ്ട് അത് ചെടികളും ഒന്നുമല്ല കാണുന്നത്. അപ്പോൾ ഈ ഷെല്ലിലെ ആ സൂചികൾ, രണ്ട് സൂചികളും ഇതിനെ അനുസരിക്കുന്നില്ല. ഒന്ന് ഫ്രെയിമിന് പുറത്തേക്ക് അങ്ങ് പോവുകയാണ്. പോയിട്ട് ഇവിടെ ചന്ദ്രനും രാത്രിയും സൂര്യനും ഇങ്ങനെ ആവർത്തനമാണ്, നമ്മുടെ സാധാരണ പ്രകൃതിയുടെ ദിനരാത്രങ്ങളുടെ ആവർത്തനമാണ്. അപ്പോൾ ഒരു സൂചി കാണിക്കുന്നത് ആ സമയമാണ് കാണിക്കുന്നത്, വേറൊരു സൂചി ഇങ്ങനെ കറങ്ങി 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 അവസാനം വന്നിട്ട് രണ്ടായിട്ട് ഫോർക്ക് ചെയ്യും. എന്നിട്ട് മാത്തമാറ്റിക്സിലൊക്കെ ഇൻഫിനിറ്റിയുടെ, അനന്തതയുടെ ഒരു സൈനുണ്ടല്ലോ, ഇങ്ങനെ അതായിട്ട് അങ്ങ് മാറുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ ക്ലോക്കിലുള്ള സാധാരണ സമയം അത് കാണിക്കുന്നില്ല. അപ്പോൾ അത് സിംബോളിക്കാണ്. നമ്മുടെ ഇപ്പോഴത്തെ ചരിത്രം, ഇപ്പോഴത്തെ സമയം നമ്മളുണ്ടാക്കിയൊരു സംഗതിയാണ്, അതിനെ മറികടക്കുകയാണ്. എന്നിട്ട് പ്രകൃതിയുടെ സമയത്തിലേക്ക് നമ്മൾ, അതിൻ്റെ ആ താളക്രമത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണം അല്ലേ. ഇപ്പോൾ നമ്മുടെ ആ രാത്രി പ്രാർത്ഥനയിലൊക്കെ ഈ ദാവീദ് രാത്രിയിൽ പുറത്തിറങ്ങുന്ന ആകാശത്തിലെ അനന്ത വിസ്മയങ്ങൾ കാണുന്നതൊക്കെ വിവരിക്കുന്നുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്ന എന്താ, നമ്മളൊക്കെ ഞങ്ങളൊക്കെ സെമിനാരിലും അരമനകളിലും ഒക്കെ അങ്ങനെയാണ്, രാത്രി ഞങ്ങളിതെല്ലാം പാടും. പക്ഷെ ഒരിക്കൽ പോലും രാത്രിയിൽ പുറത്തിറങ്ങി ആകാശം കാണാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ വിസ്മയങ്ങളൊന്നും കാണുന്നില്ല. അതുകൊണ്ട് നമ്മളെ സമയമെടുക്കണം. വൈദികരെ അഭിപ്രായത്തിൽ എല്ലാം തിരക്കാണ്. നമ്മുടെ വൈദികർക്ക് എന്തോരം തിരക്കാണെന്നറിയോ. എല്ലാവരും നല്ല കാര്യങ്ങളാണ്, പള്ളി പൊളിക്കുന്നത് മുതൽ വീട് സന്ദർശനം വരെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്, തിരക്കാണ്. പക്ഷേ ഇടയ്ക്ക് നമുക്കൊന്ന് രാത്രി ഞങ്ങൾ സോപാനാക്കാൻ, നമ്മുടെ ദേറായിലെ ബസേലിയോസ് തേറായിലെ സുപ്പീരിയർ അച്ഛനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ജോർജ് ഫിലിപ്പച്ചനെ കൂടെ. ഞങ്ങളിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്, ചില മീറ്റിങ്ങുകൾ നടത്തുമ്പോൾ രാത്രിയിൽ ടെറസിലൊക്കെ ഇരുന്ന് മെഴുകുതിരി കത്തിച്ചും കത്തിക്കാതെയും ഒക്കെ ആകാശം കണ്ട സന്ദർഭങ്ങളുമുണ്ട്. അതിൽ സംബന്ധിച്ചവർക്കറിയാം, അതൊരു വലിയൊരു ഒരു ഒരു അനുഭൂതിയാണ്. അതുകൊണ്ട് നമ്മുടെ വൈദികർക്ക് മാത്രമല്ല, നമ്മുടെ ചെറുപ്പക്കാർക്കും എല്ലാം തന്നെ ഇങ്ങനെയുള്ള സെഷൻസ് പള്ളിയിൽ നടത്തണം. അതിനേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ വലിയൊരു അവസരം, പദവിയായിട്ട് ഞാൻ അത് കരുതുന്നുണ്ട്. സെൻസിറ്റിവിറ്റി ടു നേച്ചർ, ദൈവത്തിൻ്റെ സൃഷ്ടിയോടും പ്രകൃതിയോടുമുള്ള നമ്മുടെ സെൻസിറ്റിവിറ്റി നമ്മൾ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ഇങ്ങനെ കൊറോണയൊക്കെ വരുമ്പോൾ നമുക്ക് പിന്നെ അന്ധാളിപ്പാണ്, പിന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പം നമുക്കുള്ള ഏറ്റവും ആശ്വാസം പ്രകൃതിയാണ്, അറിയാമല്ലോ. കാരണം മനുഷ്യൻ പരിഭ്രമിക്കുന്നതിലും ഈ കിളികളും മൃഗങ്ങളും ചെടികളും ഒന്നും വളരെ തഴച്ചു വളരുകയാണ്, അത് സന്തോഷിക്കുകയാണ്. നേച്ചർ ഈസ് ഗോഡ്സ് ഗിഫ്റ്റ്, ക്രിയേഷൻ ഈസ് ഗോഡ്സ് ഗ്രേറ്റസ്റ്റ് ഗിഫ്റ്റ് ടു ഹ്യൂമൻ ബീയിങ്സ്. നമ്മളും അതിൻ്റെ ഭാഗമാണ്. നമ്മൾ അതിൽ നിന്ന് എത്രയേ അകലാവോ അത്ര അകന്നാണ് നമ്മളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഈ നാഴികമണിയുടെ ഒച്ചുമണി എന്നാണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത്. സ്നെയിൽ ഓ ക്ലോക്ക് എന്നാണ് ഇംഗ്ലീഷിൽ പേര് കൊടുത്തിരിക്കുന്നത്. സ്നെയിൽ ഓ ക്ലോക്ക്, നമ്മുടെ ഫൈവ് ഒ ക്ലോക്ക് എന്നൊക്കെ പറയുന്ന പോലെ സൂചികൾ പോവുകയാണ്, കോസ്മിക് ടൈം കാണിക്കുകയാണ്. എന്നിട്ട് ഈ ഒച്ചിനി എഴയുന്നത് ധർമ്മചക്രത്തിന്മേലാണ്. ധർമ്മചക്രം എന്നുള്ളത് ഇന്ത്യയുടെ എത്ര അഗാധമായ മനോഹരമായ ഒരാശയമാണെന്ന് നമുക്കറിയാം അല്ലേ. ബുദ്ധൻ്റെ കാലം പോലെ ധർമ്മം, ധർമ്മത്തിൻ്റെ 24 കാലുകളുണ്ട്, ആരക്കാലുകളുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഈ ധർമ്മചക്രം എന്ന് പറയുമ്പം നമ്മുടെ ഭാവിയിലെ പുതിയ ഒരു ധർമ്മ ശൈലിയാണ്, ഒരു പ്രവർത്തന ജീവിത ശൈലിയാണ്, എത്തിക്കലായിട്ടുള്ള സംഗതിയാണ്. ഇവിടെ റെജി അച്ഛൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, ഈ കൃഷി ചെയ്യണം അവിടെ ഇടവകളിലെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആദ്യകാലത്ത് ക്രിസ്ത്യാനികളെക്കുണ്ടായിരുന്ന വലിയ മതിപ്പെന്നാ, സമൂഹം മുഴുവൻ അവരെ എതിർത്തപ്പോഴും ഒരു കാര്യത്തിൽ വലിയ മതിപ്പുണ്ടായിരുന്നു, അതായത് അവരെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ സത്യസന്ധമായിട്ട് അവരെ ചെയ്യും. അവരുണ്ടാക്കുന്നൊരു പ്രോഡക്റ്റ്, അതൊരു ആശാരിയുടെ പ്രോഡക്റ്റാണെങ്കിലും കൃഷിക്കാരൻ്റെ ഉൽപ്പന്നമാണെങ്കിലും അത് അതിൽ കളവില്ല, അവരുടെ തൂക്കം അവരുടെ അളവ് കൃത്യമാണ്, ഇത് റിലയബിലിറ്റിയാണ്. ഇത് കാരണം ക്രിസ്ത്യാനികളുടെ പ്രോഡക്ട്സിനെ ട്രസ്റ്റ് ചെയ്യുമായിരുന്നു ആളുകൾ. അത് ഇന്നയാൾ ഉണ്ടാക്കിയതാണോ എങ്കിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഇപ്പോൾ അതങ്ങ് പോയില്ലേ, ഇപ്പം ആ റിലയബിലിറ്റി പോയി. നമ്മുടെ സമൂഹത്തിലേക്ക് ഈ മ്യൂച്വൽ ട്രസ്റ്റ് തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ
നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. ക്രിസ്ത്യാനിയുടെ കാര്യം മാത്രമല്ല, ട്രസ്റ്റ് എന്ന് പറയുന്നത് നമുക്കിങ്ങനെ കയ്യിലെടുക്കാവുന്ന, കൈ കാണാവുന്ന ഒരു സാധനം, പണം പോരാ കൈ കാണുന്ന സാധനമല്ല. ട്രസ്റ്റ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ പരസ്പര വിശ്വാസമാണ് അല്ലേ. ഞാനൊരു ഉദാഹരണം, ഇപ്പോൾ ഞങ്ങൾക്കാർക്കും പുരുഷന്മാർക്കാർക്കും ബാർബർ ഷോപ്പിലെങ്ങും പോകാൻ സാധിക്കുകയില്ല കുറേ നാളായിട്ട്, കാരണം കൊറോണയുടെ പ്രശ്നമാണ്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, പുരുഷന്മാരവിടെ ചെല്ലുമ്പോഴേ അവരെ ഹെയർ ഡ്രസ്സർ ഒരു നല്ല വെളുത്ത തുണി കൊണ്ട് നമ്മളെ പൂർണ്ണമായിട്ടങ്ങ് പൊതിയും. നമ്മുടെ കൈ അനക്കാനോ ഒന്നും സാധിക്കില്ല. അവരുടെ കയ്യിലിരിക്കുന്നത് വളരെ മൂർച്ചയേറിയ ഒരു ഒരു കത്തിയാണ്, കത്തിയും കത്രിയും ഒക്കെയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു സംഭവം കേട്ടിട്ടുണ്ടോ, ഇങ്ങനെ ഇരിക്കുന്ന ഒരാളിൻ്റെ കഴുത്ത് ബാർബർ വെട്ടിക്കളഞ്ഞു എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. അതേസമയം വീടുകളിൽ സംഭവിക്കുന്നുണ്ട് അല്ലേ. ഭാര്യയുടെ കഴുത്ത് ഭർത്താവ് പറക്കുന്നുണ്ട് അല്ലേ, ഭർത്താവിന് ഭാര്യ വിഷം കൊടുക്കുന്നുണ്ട്, ഇത് നമ്മുടെ വീടുകളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ട്രസ്റ്റ് എന്ന് പറയുന്നതാണ് എല്ലാം. നമ്മുടെ വിചാരം ഈ ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു എന്താ അതിനൊരു വലിയ ഗൗരവമുള്ള സംഗതി അല്ല, തിരിച്ചാണത്. എല്ലാം ഈ ട്രസ്റ്റിലൂടെയാണ്. അപ്പം നമ്മളത് തിരിച്ചെടുക്കണം. ഈ പോസ്റ്റ് കൊറോണ കാലത്ത് ക്രിസ്ത്യാനികളുടെ പ്രവർത്തന മേഖലകളിൽ അവർ സത്യസന്ധരായിരിക്കും. അവരെ മനുഷ്യർക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൽ, പച്ചക്കറികളിൽ അവർ വിഷം ചേർക്കുകയില്ല. അവർക്ക് എത്ര നഷ്ടം വന്നാലും അവരെ, അതൊക്കെ പൊതുസമൂഹത്തിന് ആവശ്യമായ സംഗതികളാണ്. എപ്പോഴും ഓർക്കും, എന്തുകൊണ്ട് നമുക്ക് അങ്ങനൊരു തീരുമാനം എടുത്തു കൊടുക്കുക? ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നയാളാണ് സ്വന്തമായിട്ട്, എൻ്റെ വീട്ടിലെ ആവശ്യത്തിന്. ഞാൻ പയർ നട്ടാൽ ശരിയാണ്, ഒരു 10 പയറുണ്ടാകുമെങ്കിൽ അത് 3-4 എണ്ണമെങ്കിലും പുഴു നിന്ന് പോകുന്നുണ്ട്. ഞാനത് അത് ദൈവം ആ പുഴുവിന് കൊടുത്തിരിക്കുന്നതാണെന്ന് കരുതിയാൽ മതി അല്ലേ. ഞാൻ നട്ടിരിക്കുന്ന സപ്പോട്ട മരത്തിൻ്റെയോ പേരമരത്തിൻ്റെയോ ഒക്കെ കായ്കളിൽ നിന്ന് വാവിലും അണ്ണാനും ഒക്കെ വന്ന് കുറേയൊക്കെ തിന്നുകൊണ്ട് പോകുന്നുണ്ട് അല്ലേ. അത് അത് അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഭാഗമാണ്. ദശാംശം നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നു പറഞ്ഞ പോലെ ഇത് അവർക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരു സങ്കല്പത്തിലേക്ക് നമ്മൾ വന്നിട്ട് ഭക്ഷണ സാധനങ്ങളിൽ മായം ചേർക്കുകയോ വിഷം കലർത്തുകയോ ചെയ്യരുത് എന്നൊരു ധാർമ്മികമായ തത്വം ഈ ലോകത്തിൽ എല്ലാ മനുഷ്യരും സ്വീകരിക്കാമെങ്കിൽ നമ്മുടെ ആരോഗ്യം പെട്ടെന്ന് വർദ്ധിക്കും, ലോകത്തിന് സമാധാനവും കൂടുതൽ ശാന്തിയുമുണ്ട്. ഇങ്ങനെയുള്ള എത്തിക്കലായിട്ടുള്ള, അപ്പോൾ ഈ ഞാൻ ഈ ധർമ്മചക്രത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ ധർമ്മചക്രം ഇങ്ങനെയുള്ള എത്തിക്കൽ ലൈഫിൻ്റെ, അതൊരു പ്രത്യേക മതത്തിൻ്റെ ഒന്നുമല്ല, എല്ലാ മതങ്ങളിലും എത്തിക്സ് ഉണ്ട് ഇല്ലേ. യഹൂദന്മാർക്ക് 10 കൽപ്പനകളുണ്ടായിരുന്നു. കർത്താവിന് ഗിരിപ്രസംഗവും ഭഗവത്ഗീതയിലും ഖുറാനിലും ഒക്കെ എത്തിക്സ് ഉണ്ട്. അപ്പം ആ ധർമ്മചക്രം ആണ് ഇനി ഭാവിയിലേക്ക് ഈ ഒച്ചിൻ്റെ 2 കൊമ്പ് പോലെ കാണുന്ന, വളരെ സെൻസിറ്റീവ് ആണ്, അതായത് തിരിച്ചറിയാം ഭാവിയെക്കുറിച്ച്. അപ്പോൾ ആ ഡിസേൺമെൻ്റ് ഉണ്ട്. ഇതിങ്ങനെ ഒരു ഒരു ചിത്രം അല്പം സർറിയലിസ്റ്റിക്കാണ്, പക്ഷേ ഞാൻ അതങ്ങനെ വരച്ച ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെയും സ്പീഡ് നമ്മൾ തിരിച്ചറിയണം. ആവശ്യമില്ലാത്ത സ്പീഡ് മാറ്റിയിട്ട് യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിൻ്റെ താളക്രമങ്ങളുമായിട്ട് നമ്മൾ ഒരു സ്വാരസ്യം നമുക്ക് അതിൽ നിന്ന് ലഭിക്കണം എന്നുള്ളതാണ്. വീട് എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. വീട്, അതായത് നമ്മൾ അല്പം അതിഥി തൊഴിലാളികളെ കുറിച്ചൊക്കെ പറഞ്ഞു. അങ്ങ് ഡൽഹിയിൽ നിന്നൊക്കെ അവർ ഒരുപാട് നടന്നാണ് അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ആ വീട് വലിയ സുഭിക്ഷതയുടെ അടയാളമൊന്നുമല്ല, അവിടെയൊക്കെ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെയാണ്. പക്ഷേ അവർക്കൊരു ബോധ്യമുണ്ട്, ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഞങ്ങൾ സുരക്ഷിതരാണ് എന്നൊരു ബോധ്യത്തിലാണ് ഇത് നടക്കുന്നത്. നമ്മുടെ ധാരാളം പ്രവാസികളുണ്ട്. ഞാൻ ആ പ്രവാസികളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് കുടുംബത്തെയൊക്കെ കളഞ്ഞിട്ട് ഒറ്റയ്ക്ക് അവിടെ പോയി താമസിക്കുന്ന ധാരാളം പ്രവാസികളുണ്ട്. അവരിൽ ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ജോസഫ് സാറിനൊക്കെ അറിയായിരിക്കും, പ്രത്യേകിച്ച് ഈ കാലത്ത് ഒരുപാട് മാനസിക വ്യഥ അനുഭവിക്കുന്നുണ്ട്. അവിടുത്തെ ഗൾഫിലുള്ള പള്ളികളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അവരുടെ റീച്ചിനും അപ്പുറത്ത് ധാരാളം പേര് നാട്ടിലേക്ക് വരാൻ സാധിക്കുന്നില്ല, അവർക്ക് വീട്ടിലേക്ക് വരാൻ സാധിക്കുന്നില്ല. യാത്ര ചെയ്യാൻ പക്ഷേ പണമില്ല, ജോലി നഷ്ടപ്പെട്ടിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ഭാവിയെക്കുറിച്ച് വല്ലാതെ ഉത്കണ്ഠപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് അവർ പലപ്പോഴും അച്ഛന്മാരെയും സഭയും ആരും ഞങ്ങളെ പരിഗണിക്കുന്നില്ല, ഞങ്ങളെ കരുതുന്നില്ല എന്നൊക്കെ ഒരു ആത്മനമ്പരത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും അവർ പറയുന്നുണ്ട്. അപ്പം അവരുടെ ഒരു മിനിസ്ട്രിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. കാരണം ഒരുപാട് പണവും സാഹചര്യങ്ങളൊക്കെ ഒരു കാലത്ത് തന്നിട്ടുള്ളവരാണ് അവർ, പക്ഷേ ഇപ്പോഴവർ നേരിടുന്നൊരു ഡയലമയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അവരോടുള്ള ഒരു അപ്രോച്ച്, അവരോടുള്ള ഒരു നിലപാട്, ആ ഒരു മിനിസ്ട്രി എങ്ങനെയായിരിക്കും? ചെറിയൊരു അത്തരം ചിന്തകൾ എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? കേരളത്തിലെ, ഞാൻ എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അടുത്ത് പരിചയമില്ല എങ്കിലും, കേരളത്തിലെ എല്ലാ സഭകൾക്കുമുള്ള ഒരു ധാർമ്മിക പ്രശ്നമാണിത്. കാരണം സഭകളും അതിൻ്റെ സ്ഥാപനങ്ങളും സംവിധാനങ്ങളും എല്ലാം ധാരാളം പണം
അവർക്ക് ലഭിച്ചത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അമേരിക്ക നമ്മുടെ പ്രവാസികളിൽ നിന്നാണ്. എല്ലാ പ്രവാസികളും വലിയ സമ്പന്നരൊന്നുമല്ല. ഗൾഫിലൊക്കെ വളരെ സാധാരണ ജോലി ചെയ്യുന്ന, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളെ നമുക്ക് അറിയാം, ഒത്തിരിയേറെ ഉണ്ട് അവർ. അവരൊക്കെ പക്ഷേ അച്ഛന്മാർക്കും അത്രാച്ഛന്മാർക്കും ഒക്കെ അവർ അവരുടെ കഴിവനുസരിച്ച് അവർ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അത് വലിയൊരു ധാർമ്മികമായ ചോദ്യമാണ്. അതുകൊണ്ട് നമ്മുടെ പള്ളികളെല്ലാം ആ രീതിയിലൊന്ന് ഒരു ഒരു പുതിയ ചിന്തയിലേക്ക് വരണം. നമ്മുടെ സഹോദരങ്ങളാണ്, അവരിതുവരെ നമ്മളെ സഹായിച്ചു, ഇപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ എങ്ങനെയാണ് അവരെ സഹായിക്കാൻ സാധിക്കുക എന്നുള്ളതിലേക്ക്. ഈ ശവമടക്കം ഇപ്പം കോവിഡ് പിടിച്ച് ആണെങ്കിലും കോവിഡ് സംശയിച്ചാണെങ്കിലും ഒരാളുടെ ശവമടക്കുക എന്നുള്ളത് ഇപ്പം നമ്മൾ കണ്ടു, പലയിടത്ത് എന്തൊരു ബുദ്ധിമുട്ടാണ്. കുറച്ച് നാളായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാശയം, ഞാനത് പറയാഞ്ഞത് വേറെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകും അതുകൊണ്ടാണ് പറയാം. ഞാനിപ്പോൾ അത് പറയുന്നത്, നമ്മുടെ സൗകര്യമുള്ള പള്ളികളുണ്ട്, എല്ലാ പള്ളികളുമല്ല, സൗകര്യമുള്ള പള്ളികളുണ്ട്. അവിടെയൊക്കെ അവരുടെ ഈ സെമിത്തേരിയിൽ ഒരു ചെറിയ ഭാഗം, അതിലൊരു 1% മതി, രണ്ട് പേരെ അടക്കാനുള്ള സ്ഥലം ഒന്ന് സൂക്ഷിക്കാൻ. കാരണം ഇതാണ്, ഈ നമ്മൾ കർത്താവിനെ കുരിശിക്കാനായിട്ട് മുൻകൈയെടുത്ത യെരുശലേമിലെ പുരോഹിതന്മാരെ, മഹാപുരോഹിതന്മാരെ നമ്മൾ അപലപിക്കുകയും ശപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ധാരാളം. കർത്താവ് അവരോട് ക്ഷമിച്ചെങ്കിലും നമ്മളിതുവരെ അവരോട് ക്ഷമിച്ചിട്ടില്ല. പക്ഷെ ഒരു ചെറിയ നന്മ അവരെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. എന്താണെന്നറിയാമോ? അവർ കൈക്കൂലി കൊടുത്ത് യൂദായിക്ക്. യൂദായ അവസാനം അനുദിപ്പിച്ച് ദുഃഖിച്ചുകൊണ്ട് ഇതുകൊണ്ട് യെരുശലേം ദേവാലയത്തിൽ എറിഞ്ഞു കളഞ്ഞു. അതുകൊണ്ട് ഈ പുരോഹിതന്മാരാരും ആ പണമെടുത്ത് പോക്കറ്റിട്ടില്ല. അവർ അതെടുത്തിട്ട് പരദേശികളെ സംസ്കരിക്കാനായിട്ട് ഒരു സെമിത്തേരി ഉണ്ടാക്കി അവർ, അല്ലേ? അതൊരു നന്മയല്ലേ അവർ ചെയ്തത്? നമ്മൾ ആ നന്മ നമ്മളൊന്ന് കാണണം. ഇപ്പം പരദേശികളിൽ ഞാൻ പറയുന്നത് ആരുമില്ലാത്ത അഗതികളായവരുണ്ട്, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന അതിഥി തൊഴിലാളികളുണ്ട്, നമ്മുടെ തന്നെ ചില ആളുകൾ ഉണ്ട് ഇവിടെ തന്നെ. അപ്പോൾ അവരെ എന്ത് നിയമങ്ങളാണ് നമ്മുടെ പള്ളികളിൽ വെക്കുന്നത് അറിയാമോ? യാതൊരു ആവശ്യവുമില്ല സെമിത്തേരികളിലൂടെ. തീർച്ചയായിട്ടും ഒരു അജ്ഞാതമായൊരു ശവം കൊണ്ടേ അടക്കാൻ അല്ല ഞാൻ പറയുന്നത്. അങ്ങനെ അടക്കണമെങ്കിൽ പിന്നെ പഞ്ചായത്തുകാരോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട അധികാരികൾ തീർച്ചയായും അത് അപ്രൂവ് ചെയ്യണം. അങ്ങനെ അപ്രൂവ് ചെയ്താൽ നമുക്ക് നമ്മുടെ പള്ളികളിൽ, കഴിവുള്ള പള്ളികളിൽ സെമിത്തേരിയിലൊരു സ്ഥലം അതിനുവേണ്ടി സൗജന്യമായിട്ടിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിപ്പോൾ ഈ ഒരു കോണ്ടസ്റ്റ് അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എപ്പോഴാണ് ഇനിയുള്ള സാഹചര്യം പഴയതുപോലെ അല്ല. ഈ വൈറസ് പോലെ വേറെയും വൈറസ് വരാം, മറ്റ് ദുരന്തങ്ങളുണ്ടാകാം. അതുകൊണ്ട് നമ്മുടെ പള്ളികളൊക്കെ അഭയസ്ഥാനങ്ങളായിരിക്കണം. ഈ നിങ്ങൾക്കറിയാം, റഷ്യ മുതലുള്ള വലിയ ഓർത്തഡോക്സ് രാജ്യങ്ങളിലൊക്കെ ഈ ആളുകൾക്ക് എത്ര കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വന്നിട്ടും ബൾഗേറിയ, റഷ്യ തുടങ്ങിയ ഈസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഈ മൊണസ്ട്രികളോട്, ആശ്രമങ്ങളോടും ഒക്കെ വലിയ താല്പര്യമായി. പിന്നെ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവരെ മധ്യകാല നൂറ്റാണ്ട് മുതലേ വലിയ ആക്രമണങ്ങളും ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പം അവർക്ക് ആശ്രയം നൽകുന്നതെല്ലാം ഈ മൊണസ്ട്രികളാണ്, സന്യാസിമാരും ആശ്രമങ്ങളുമാണ്. അതുകൊണ്ട് അവരുടെ ഭവനമാണ്, അച്ഛൻ വീടെന്ന് പറഞ്ഞല്ലോ, അവരുടെ അതവരുടെ ഭവനമാണ്. ആ ഭവനങ്ങളിലേക്ക് അവർക്ക് എപ്പോഴും ചെല്ലാം, അവിടെ അവർക്ക് ഒരു സ്ഥലമുണ്ട് എന്നുള്ളത്. നമ്മുടെ എല്ലാ പള്ളികളും അങ്ങനെ ഭവനങ്ങളായിട്ട് തീരണം. അത് ഇത്തിരി ഐഡിയലിസ്റ്റിക്കായിട്ട് തോന്നാം, പക്ഷെ നമ്മൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ നമുക്ക് നമ്മുടെ ധാരണ അങ്ങ് മാറണം. ആദ്യമേ ധാരണ അവിടെ അടക്കണമെങ്കിൽ അവൻ 500,000 രൂപ തരണം, എങ്കിൽ മാത്രമേ അവനെ അടക്കാൻ പറ്റുള്ളൂ. ഒരു പുതിയ മെമ്പറെക്കുറിച്ച് പറയുന്നതാണ്, പുതിയ ഒരാൾ പള്ളിയിൽ ചേർന്ന് കഴിയുമ്പോൾ അവൻ 500,000 രൂപ കൊടുത്താൽ ഞങ്ങൾക്ക് അവിടെ അവനെ അടക്കാൻ ദിവസം, ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ വളരെ തെറ്റാണ്. ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു, അയ്യോ ഞങ്ങളൊക്കെ പഠിപ്പിച്ച അച്ഛന്മാരൊക്കെ ഇങ്ങനെ പെരുമാറുന്നുണ്ടല്ലോ. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി അച്ഛന്മാരുടെ മാത്രം പ്രശ്നമല്ലത്, അത് പള്ളികളിലൊക്കെ മാറി മാറി വരുന്ന കമ്മിറ്റികളും ചുമതലക്കാരും ഒക്കെ ഇങ്ങനെ. നമ്മുടെ ദൗത്യം എന്താണ്? ഒരു പള്ളി ഈ ലോകത്തിൽ മനുഷ്യർക്ക് അഭയസ്ഥാനമായി തീരണം. ഇപ്പം തന്നെ ചില പള്ളികളിലൊക്കെ അങ്ങനെ, ഇപ്പോൾ നമുക്കറിയാം വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് പല പള്ളിക്കകത്തും, അല്ലേ, ആരാധന മാറ്റിവെച്ചിട്ട് പള്ളിക്കകത്തവരെ അഭയാർത്ഥികളെ താമസിപ്പിച്ചു. അടിസ്ഥാനപരമായിട്ട് പള്ളിയും സെമിത്തേരിയും മനുഷ്യർക്ക് വേണ്ടിയാണ്, അതിൻ്റെ അകത്ത് ഇടവക്കാരെന്നുള്ളൊരു സങ്കല്പം തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇത് കർത്താവ് ദേവാലയത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? ഇത് എൻ്റെ ആലയമാണ്, പ്രാർത്ഥനാ ഭവനം എന്ന് വിളിക്കപ്പെട്ട ദൈവത്തിൻ്റെ ആലയം എൻ്റെ ആലയമാണ്. അതുകൊണ്ട് അത്രയും ധാർമ്മിക രോഷം കർത്താവിനുണ്ടായത്. എൻ്റെ വീട്ടിൽ കള്ളന്മാർ കയറി ഇങ്ങനെ ചെയ്താൽ ഞാൻ സഹിക്കുകയില്ല, അല്ലേ? അതുപോലെ ഈ അത് നിങ്ങൾ ക്ഷമിക്കണം, കർത്താവ് ചെയ്ത പല കാര്യങ്ങളും നമ്മൾ പിന്നെ പെരുന്നാളുകളായിട്ട്
ആഘോഷിക്കാറുണ്ട് അല്ലേ, കർത്താവിൻ്റെ ജീവിതത്തിലെ സംഭവങ്ങൾ. പക്ഷേ ദേവാലയ ശുദ്ധീകരണത്തിൻ്റെ പെരുന്നാൾ നമ്മളെ അങ്ങനെ ആഘോഷിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതോട് നമ്മളൊന്ന് ആഘോഷിക്കേണ്ട, കാരണം ഒത്തിരി ഈ ദുർമേധസ് ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നത് പോലെ വ്യവസ്ഥാപിത സഭയിൽ, സംഘടിത സഭയിലും സംഘടിത മതങ്ങളിലും ഇങ്ങനെ ദുർമേധസ് കൂടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കർത്താവ് ചെയ്തതുപോലെ അതിനെ ഒന്ന് ശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നുന്നു. ഈ വിദേശത്ത് വരുന്നവരിൽ രണ്ട് മൂന്ന് കാറ്റഗറി ഉണ്ട്. ഒരു വിഭാഗം ഇവിടെ വന്നാലും സർവൈവ് ചെയ്യാൻ സാധ്യതയുള്ളവരുണ്ട്. അതിൽ തന്നെ വളരെ പ്രഗത്ഭരായിട്ട് നിന്ന പലരും കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പം ഈ കോവിഡ് കാരണം ഒരു നാണയം പോലും തിരിച്ചു കിട്ടാതെ പലയിടത്തും ബ്ലോക്കായി, അവർക്ക് അവിടെ സർവൈവ് ചെയ്യാനൊക്കില്ല, 10 ദിവസം കൂടെ അവിടെ നിന്നാൽ ജയിലിൽ പോകേണ്ടി വരും എന്ന് ഭയപ്പെട്ട് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ വേറൊരു കൂട്ടർ സാമ്പത്തികമായിട്ട് യാതൊരു സേവിങ്സും ഇല്ലാത്തവരുണ്ട്. ക്യാമ്പുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ഒന്നും കാണുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ വല്ലപ്പോഴും പോയി 10 രൂപ സംഘടിപ്പിച്ച് വീട്ടിലെ അത്താഴത്തിനുള്ള വക എത്തിക്കാമെന്ന് വിചാരിച്ചിരുന്നവർ അവിടുത്തെ ജോലിയും പോയി എല്ലാം പോയി തിരിച്ചു വരേണ്ടതാണ്. തിരിച്ചു പോകാനായിട്ടൊരു സാധ്യത അവർ കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ നോക്കാനായിട്ടൊരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാനതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. അവരെ ഇവിടെ വന്നു കഴിയുമ്പം അവർക്ക് തിരിച്ചു പോകാൻ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന അതിഥി തൊഴിലാളികളൊക്കെ ഇവിടെ നിന്ന് പോയ സ്ഥിതിക്ക് ഇവിടെ പല പദ്ധതികളും നടത്താനൊക്കെ ഇപ്പം 25 ഏക്കർ സ്ഥലമുള്ള അല്ലെ 2 ഏക്കർ സ്ഥലമുള്ള ഒരാൾ ഒരിടത്ത് കൃഷിയൊന്നും ചെയ്യുന്നില്ലായിരിക്കും. പക്ഷേ ഇതുപോലുള്ള 3 പേർക്ക് അവിടെ കൃഷി ചെയ്യാനായിട്ട് അവസരം കൊടുക്കുക. കൃഷി ചെയ്ത് തുടങ്ങുമ്പോൾ 500 രൂപ വെച്ചെങ്കിലും ദിവസം കൊടുക്കുക. അതേസമയത്ത് അതിൻ്റെ വരുമാനം വിളവ് വരുന്ന അവസരത്തിൽ അതിൻ്റെ ഒരു മേജർ ഷെയർ അവർക്കും കൂടെ കൊടുക്കാൻ സാധിക്കുക. അങ്ങനെ ഭൂ ഉടമകൾ നല്ല ക്രിയാത്മകമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചാൽ കേരളത്തിൽ ആവശ്യത്തിൽ കൂടുതൽ വിഭവങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇപ്പം ഒരു നല്ല ട്രെൻഡാണ്, പുരോഹിതന്മാർ ഉൾപ്പെടെയുള്ള എല്ലാവരും 5 സെൻറ്റിലേലും 2 വാഴയെങ്കിലും വെക്കുക, അല്പം പച്ചക്കറികൾ വെക്കുക, അങ്ങനത്തെ ഒരു പ്രവണത വരുന്നുണ്ട്. നല്ല സിമ്പിളാണ്. പക്ഷേ കേരളം ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു നിർണായകമായിട്ടൊരു സംഗതി ഈ വരുന്ന ആളുകൾക്കൊക്കെ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കാനായിട്ടാണ്. അപ്പം അവർക്ക് പ്രത്യേക സ്കില്ലുള്ള ചില മേഖലകളിൽ ഇവർ ഉപയോഗിക്കാൻ സാധിക്കും. ഗവൺമെൻറ് പ്ലാൻ ചെയ്താൽ പലതും സാധിക്കും. കേരളം എന്ന് പറയുന്നത് എത്രയോ വിഭവസമൃദ്ധമായിട്ടൊരു ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, കേരളത്തിലെ റബ്ബർ നന്നായിട്ട് കൈകാര്യം ചെയ്ത് അതിനൊരു മിനിമം വില വെച്ച് ഈ റബ്ബർ മുഴുവൻ എടുക്കാനായിട്ട് ഗവൺമെൻറ് ഒരു പദ്ധതി ഇടുകയാണെങ്കിൽ ആ റബ്ബർ റോട്ടാറിങ്ങിന് ഉപയോഗിക്കാനൊക്കും, ബൂഥങ്ങളായിട്ടുള്ള പദ്ധതികൾക്ക് ആസ്വദനം ചെയ്യാനൊക്കും, അത് നല്ലതുപോലെ യൂസ്ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റിലൊക്കെ ഈ സാധനം പോകും. ഈ റബ്ബറിൻ്റെ മാക്സിമം വരവ് പ്രയോജനകരമായിട്ട് ചെയ്യാനൊക്കും. ഏലം, കാപ്പി, തേയില ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഇത്രയും സാധനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യയിൽ പുറത്തു നിന്ന് ഇമ്പോർട്ട് ചെയ്യാനുള്ളൊരു പ്രവണതയാണ്. കൊച്ചു കൊച്ചു കുരുതക്കേട് കൊണ്ടും അഹങ്കാരം കൊണ്ടും പൈശാചികത കൊണ്ടുമാണ് ഇങ്ങനത്തെ പ്രവണതകളൊക്കെ വരുന്നത്. ഇവിടുത്തെ വിഭവങ്ങൾ വന്നിട്ട് അതെല്ലാം വളർത്തിയെടുക്കാനായിട്ട് ഒരു സംവിധാനം ഉണ്ടെങ്കിൽ വലിയ മാറ്റങ്ങൾ വരുത്താനൊക്കെ. അതിപ്പോൾ ഗവൺമെൻറ്റും സഭകളും അല്ലെങ്കിൽ മതങ്ങളും എല്ലാം കൂടെ യോജിച്ച് നിന്ന് വൻകാര്യങ്ങൾ ചെയ്യാനൊക്കും. അങ്ങനെയാകുമ്പം ആളുകളുടെ പട്ടിണി മാറ്റിയെടുക്കാൻ സാധിക്കും, ആളുകളുടെ കഴിവനുസരിച്ച് ഓരോ ജോലികളിൽ വ്യാപൃതരാക്കാൻ സാധിക്കും. മലയാളികൾ മലയാള മണ്ണിൽ ഒരു ഒരു തൈ പോലും വെക്കുകയില്ലെന്നുള്ള അഹങ്കാരത്തിൻ്റെ ഭാഷ മാറ്റിയെടുത്തിട്ട് പ്രയോജനകരമായിട്ടുള്ളൊരു തരത്തിൽ ഭൂമി സ്വന്തമായിട്ടില്ലെങ്കിലും അവർക്കും അതിനകത്ത് പങ്കാളിത്തം വരുന്ന രീതിയിലുള്ള കൃഷി സംവിധാനങ്ങളൊക്കെ പ്ലാൻ ചെയ്യുക. ചില അവസരങ്ങളിൽ ഇൻഷുർ ചെയ്യാവുന്ന വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ കൃഷിക്കാരന് അവൻ്റെ തറവാട് വിറ്റിട്ട് സർവൈവ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇങ്ങനെ പല പദ്ധതികൾ പ്ലാൻ ചെയ്യാനൊക്കും. ഇപ്പോൾ കേരളത്തിലുള്ള ഞാൻ ഓർക്കുന്നുണ്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ കൊക്കോ വളർത്തി. കൊക്കോ തഴച്ച് വളർന്ന അവസരത്തിൽ കൊക്കോയുടെ വില ഇടിഞ്ഞ് താഴെയായി. പാവപ്പെട്ട കർഷകർ ഇത് മുഴുവൻ വെട്ടി അരിഞ്ഞ് ചങ്കിനിട്ട് വെട്ടുന്ന പോലെ വെട്ടിയിട്ട് ഇത് മുഴുവനും തെങ്ങിന് ചവിട്ടി വെക്കുകയായിരുന്നു. അപ്പോൾ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു സുരക്ഷിതത്വം ഇല്ല. ഈ ഗവൺമെൻറ്റോ ഇവിടുത്തെ ജനങ്ങളോ ചിന്തിക്കുന്ന ഒരു സമൂഹമോ ഒരുമിച്ച് നിന്നിട്ട് കർഷകരുടെ കഷ്ടപ്പാടുകൾക്ക് സഹായം ചെയ്യാനായിട്ട് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ചെറിയ സംവിധാനങ്ങൾ ചെയ്താൽ മതി. കാരണം കൊക്കോ കേരളത്തിലുണ്ടായ കൊക്കോ മുഴുവനും സംസ്കരിച്ചെടുത്ത്
നല്ലൊരു കൊക്കോ ഫാക്ടറി ഉണ്ടായാൽ ഇന്ത്യയിൽ ആവശ്യമുള്ള കൊക്കോ കേരളത്തിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യാനൊക്കും. അതിന് വിദേശത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ വിദേശത്ത് വാങ്ങിക്കുന്ന പാപമാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇവിടുത്തെ കർഷകരെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു തൊഴിലിനും നിവൃത്തിയില്ലാതെ ഒരു 5 സെൻറ്റ് പോലും വകയില്ലാത്തവർ, പിന്നെ 5 സെൻറ്റ് ഉള്ളവർ പോലും ചാക്കിലൊക്കെ മണ്ണിട്ട് കൃഷി ഇറക്കി അവരുടെ ആവശ്യത്തിന് മാത്രമല്ല കൂടുതലും വിഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഞാലിയാകുഴി ആശ്രമത്തിൽ അവിടെ പച്ചക്കറി ഉണ്ടാക്കിയിട്ട് വിൽക്കാനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വളരെ അനുഗ്രഹകരമാണ്. നമ്മളിപ്പം ഈ ട്രഡീഷണലായിട്ട് കുറച്ച് നാളായിട്ട് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ഇനി എന്നാ ചെയ്യാൻ ഒക്കുന്നത് എന്നുള്ളത് എല്ലാവരും അവരുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഓരോരുത്തരുടെ കഴിവുകൾ എന്താണ്, അവരുടെ പശ്ചാത്തലം എന്നാണ്, ഇവിടുത്തെ ആവശ്യം എന്നാണ്, ഇതെല്ലാം കൂടെ നിറവേറിയിട്ട് ഇപ്പം കേരളത്തിൽ വിഷ ഭക്ഷണ സാധനങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ആ സംവിധാനം നിർത്താനായിട്ട് സാധിക്കില്ലേ? കേരളം വിചാരിച്ചാൽ എൻ്റെ താഴെ പാടമുണ്ട്, എനിക്ക് വന്നൊരു 30 വർഷമായി അവിടെ കൃഷി ചെയ്തിട്ട്, പക്ഷേ ഈ വർഷം ആ പാടശേഖരം മുഴുവനും കൂടെ ആരോ പാട്ടത്തിനെടുത്തിട്ട് കൃഷി ചെയ്തു, ഒന്നാന്തര കൃഷിയായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അടുത്ത വർഷം മുതൽ കൃഷി ഉടമകൾ ഭൂമി ഉടമകൾക്കും അതിൻ്റെ ഒരു ഷെയർ കിട്ടും. ഇപ്രാവശ്യത്തെ അതിൽ കൃഷി ഇറക്കിയവർക്ക് ഭയങ്കരമായ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വന്നതുകൊണ്ട് അതിന് കൊടുത്തിട്ടില്ല. അപ്പം ആവശ്യമില്ലാതെ വെറുതെ കിടക്കുന്ന തരിച്ചു ഭൂമികളൊക്കെ കൃഷി ചെയ്യുക, അതിനകത്തൊക്കെ കൃഷി ചെയ്യാനായിട്ട് ഈ തൊഴിൽ നഷ്ടപ്പെട്ട ആളുകളെയൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അവർക്ക് പരിചയമുള്ള മേഖലകളിൽ ഇപ്പം നേപ്പാളിൽ നിന്നും അവിടെ നിന്ന് ഇവിടുന്ന് ഒക്കെ ആളുകൾ തിരിച്ചു വരണമെങ്കിൽ കുറേ ആളുകളുണ്ടാകും. ഒത്തിരി സൃഷ്ടിപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നോക്കും. നമ്മളത് വൈൻഡ് ചെയ്യുന്ന ഒരു സമയത്തേക്ക് എത്തുകയാണ്. ഞാൻ അച്ഛനോട് അവസാനമായിട്ട് അച്ഛൻ്റെ ഈ അടുത്തിടയ്ക്ക് അച്ഛൻ്റെ ഒരു സംസാരത്തിന് മുൻപ് വന്നാണ് ഈ കാലത്തിൻ്റെ സൂചനകളെ തിരിച്ചറിയുക എന്നൊരു സങ്കല്പം കേട്ടിരുന്നു. അതായത് ഈ കൊറോണ കാലം നമുക്ക് ചില സൂചനകൾ നൽകുന്നുണ്ട്, അത് ഭാവിയിലേക്കുള്ള ചില ദർശനങ്ങളാണ്. അപ്പോൾ ആ കാലത്തിൻ്റെ സൂചനകളെന്ന് അച്ഛൻ ഉദ്ദേശിച്ച ആ ഒരാശയം കൂടെ ഒന്ന് വിശദമാക്കാവും. നമ്മൾ ഈ കാലത്തിൻ്റെ സൂചനകളെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചത് മറ്റാരുമല്ല, കർത്താവ് തന്നെയാണ് അല്ലേ? കർത്താവ് തൻ്റെ ചുറ്റുപാടുമുള്ളവരോട് പറഞ്ഞു, നിങ്ങളെ വിദഗ്ധന്മാരാണ്, ആകാശത്തിൻ്റെ അടയാളങ്ങൾ നിങ്ങൾ തിരിച്ചറിയാം. രാവിലെയും വൈകിട്ടും നോക്കിയിട്ട് മേഘങ്ങളുടെ നിറം നോക്കിയിട്ട് ഇന്ന് മഴ പെയ്യുമോ ഇന്ന് വരൾച്ചയാണോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം, പക്ഷേ കാലത്തിൻ്റെ അടയാളങ്ങൾ നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്ന് പറഞ്ഞു. കർത്താവ് ഒത്തിരി സൂചനകൾ നൽകി. ഏതാണ്? 40 വർഷത്തിനകം യെരുശലേം ദേവാലയവും ദാവീദിൻ്റെ പട്ടണവും എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അതും കൂടെ മുൻപിൽ കണ്ടുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്. അതുകൊണ്ടാണ് സമാധാനത്തിനുള്ള മാർഗം ഇനിയെങ്കിലും നീ ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ എന്ന് കർത്താവ് നിലവിളിച്ച് പറയുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ വിചാരിക്കും, നമ്മൾ ഈ സൺഡേ സ്കൂളിൽ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്, കർത്താവ് കരഞ്ഞ ഏറ്റവും ചെറിയ വാക്യം ജീസസ് വെറ്റ്, യേശു കരഞ്ഞു. അപ്പോൾ ക്വിസ് പ്രോഗ്രാമിലൊക്കെ അത് വരുമ്പോൾ പിള്ളേരുടെ ധാരണ കർത്താവ് കരഞ്ഞ ഒരു സന്ദർഭമേ ഉള്ളൂ. പക്ഷേ ലാസറിൻ്റെ കല്ലറയ്ക്കൽ കർത്താവ് കരഞ്ഞു, യെരുശലേം ദേവാലയത്തിൽ നോക്കി മനോഹരമായ പണി കണ്ട് ശിഷ്യന്മാർ കർത്താവിനോട് പറഞ്ഞപ്പോഴും കർത്താവ് കരഞ്ഞു. ഒത്തിരി പ്രാവശ്യം രാത്രി മുഴുവൻ കരഞ്ഞിട്ടുണ്ട് കർത്താവ് ഒറ്റയ്ക്ക് പോകുമ്പോൾ. അപ്പോൾ ഈ എന്തിനാണെന്നറിയാമോ, ഈ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ആ ഒരു ഭയങ്കരമായ ഒരു ഒരു ചിന്ത കൊണ്ടാണത്. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ള വലിയ ആളുകളൊന്നും ആയിരിക്കും, എളിയവരായ ആളുകളാണ്. അതുകൊണ്ട് നമ്മൾ അടയാളങ്ങൾ തിരിച്ചറിയാനായിട്ട് പ്രത്യേകിച്ചും വൈദിക ശുശ്രൂഷയിൽ നമ്മളത് പഠിപ്പിക്കണം. കഴിഞ്ഞ ദിവസം എനിക്കൊരു വലിയ ദുഃഖമുണ്ടായി. ഞാൻ ആർപ്പക്കര ചാപ്പലിൽ കുർബാന കഴിഞ്ഞ് ഞങ്ങൾ 5 പേരേ ഉള്ളൂ, കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഒരു സ്ത്രീ വന്ന്, അവർ ഇങ്ങനെ മാസ്ക് ധരിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഒരു സ്ത്രീ വന്നിട്ട് കരഞ്ഞുകൊണ്ട് എന്നോട് പറയുന്നു, അച്ഛാ ഞങ്ങൾ വലിയ വിഷമത്തിലാണ്, എൻ്റെ മകൻ ഇങ്ങനെ ഒരു പ്രശ്നത്തിലാണ്. അവരുടെ പേര് അമ്മേൻ്റെ പേര് പറഞ്ഞു, ശരവണകുമാർ എന്നതുകൊണ്ടാണ് പറഞ്ഞത്. അവനെ വലിയ ദുഃഖത്തിലാണ്, ക്രിട്ടിക്കൽ സ്റ്റേജാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ സാധാരണ ഇങ്ങനെ ആളുകൾ വരും, പണത്തിന് വേണ്ടിയാണ് വരുന്നത് ആശുപത്രിയിൽ ഉള്ള ആളുകൾ വരും. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ പോക്കറ്റിൽ തപ്പി പേഴ്സ് എടുത്ത് കൊടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് പണമുണ്ട്, പണമല്ല വേണ്ടത്, അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ അടയാളം മനസ്സിലാക്കിയില്ല അല്ലേ, ഞാൻ എന്തൊരു വിഡ്ഢിയായി ഞാൻ അല്ലേ. ഞാൻ ഉടനെ എൻ്റെ സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യരും പണത്തിനാഗ്രഹിക്കുന്നവരാണ്, അതുകൊണ്ട് ഞാൻ പൈസ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് പൈസ കൊടുക്കാനാണ് ശ്രമിച്ചതല്ലേ, അവർക്കതല്ല വേണ്ടത്.
ഇങ്ങനെ സ്പിരിച്വൽ നീഡ്സ് ഉള്ള ഒത്തിരി പേര് നമ്മുടെ മെറ്റീരിയൽ നീഡ്സ് ഉള്ളവരുമുണ്ട്. ഇത് നമുക്ക് തിരിച്ചറിയാനായിട്ടുള്ള ഒരു ഫൈൻ സെൻസിറ്റിവിറ്റി ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകേണ്ടതാണ്. നമ്മളും അതിനോട് അതാഗ്രഹിക്കണം. അതുകൊണ്ട് മിനിസ്ട്രിയിൽ എനിക്ക് തോന്നുന്നത് ഈ അടയാളങ്ങൾ തിരിച്ചറിയണം. ഒരാളെ അത് ബാഹ്യമായിട്ട് എപ്പോഴും നമ്മൾ കാണണമെന്നില്ല. സഭയുടെ പ്രവർത്തനങ്ങളിലും സമൂഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലും എല്ലാം അടയാളങ്ങൾ തിരിച്ചറിയണം. ഇപ്പം ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറും എന്നുള്ളത് 10-30 വർഷം മുൻപ് തന്നെ പ്രവചിച്ചിരുന്ന ആളുകളുണ്ട്. അത് വെറുതെ പറയുന്നതല്ല, അവർക്ക് അടയാളങ്ങൾ തിരിച്ചറിയാം. നമ്മൾ വളരെ കോൺഫിഡൻ്റോടെ ഒന്നും മാറുകയില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു, പെട്ടെന്ന് മാറി. ഈ പ്രോഗ്രസ് എന്ന് പറയുന്ന ആശയം, നമ്മൾ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് പോവുകയാണെന്നുള്ള എല്ലാവരും ധരിച്ചു വച്ചിരുന്ന മത നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും വ്യവസായികളും എല്ലാം ധരിച്ച ഒറ്റയടിക്കില്ലേ എത്ര പെട്ടെന്നാണ് ഈ വൈറസ് വന്നത്. അതുകൊണ്ട് അത് ഇതൊരടയാളമാണ്. ഭാഗ്യത്തിൽ ഇതൊരു സോഫ്റ്റ് വൈറസാണ്. ഭീകരന്മാർ വേറെ ഇനിയും വരെ വന്നേക്കാം. അതുകൊണ്ട് നമുക്ക് വളരെ സൂക്ഷിച്ച് പ്രകൃതിയോട് നമ്മൾ ഇണങ്ങി ജീവിക്കണം. പരസ്പരം നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം രാമചന്ദ്ര ഗുഹ എന്ന് പറയുന്ന പ്രസിദ്ധനായ ചരിത്രകാരൻ്റെ ഒരു ലേഖനം വായിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ച സമയത്ത് എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ? ആയിരങ്ങൾ കൊല ചെയ്യപ്പെടുകയാണ് വടക്കേ ഇന്ത്യയിൽ, അല്ലേ? 10,000 അങ്ങോട്ട് പലായനം ചെയ്യുക പാകിസ്ഥാൻ, അവിടുന്ന് 10,000 ഇങ്ങോട്ട് പലായനം ചെയ്യുകയാണ്. അന്നത്തെ ട്രെയിനൊക്കെ നിങ്ങൾ നോക്കണം എങ്ങനെയാണ് അപ്പോൾ എന്നുള്ളത്. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടു, ഭയങ്കരമായ വിപ്ലവങ്ങളൊക്കെ ഇവിടെ നടക്കുകയാണ്. അപ്പം പാശ്ചാത്യരായ വിമർശകന്മാർ പറഞ്ഞു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, പക്ഷേ ഇവർ 1,000 കഷ്ണങ്ങളായിട്ട് ചിതറിപ്പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവിച്ചില്ല. ഇന്ത്യ ഒന്നായിട്ട്, രാമേന്ദ്രഗുഹ പറയുന്നത് അന്നത്തെ നേതൃത്വം കൊണ്ടാണ്. അന്ന് മഹാന്മാരായ നേതാക്കന്മാരുണ്ടായിരുന്നു. നെഹ്റുവും അംബേദ്കറും തുടങ്ങി ഒരു നിര ആളുകൾ അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ മാറ്റിവെച്ചിട്ട് ഈ രാഷ്ട്രത്തിന് വേണ്ടി അവരെ നിലകൊണ്ടു. അതുകൊണ്ടാണ് അപ്പോൾ നേതൃത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് നമ്മുടെ ചെറുപ്പക്കാരിൽ നിന്ന് നല്ല നേതാക്കൾ ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ പരിശീലിക്കണം. അവരെ എല്ലാവരെയും ഒരുമിച്ച് കാണുന്ന, സമത്വത്തോടെ കാണുന്ന നേതാക്കന്മാരായിരിക്കണം. എല്ലാവരുടെയും പൊതു നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണം. അത് നമുക്ക് തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. സെൻ ബുദ്ധമതത്തിലെ ഒരു രാവിലെ ഞാൻ വായിച്ചൊരു ഇതാണ്, ഗ്രാറ്റിറ്റ്യൂഡ്, ഇൻഫിനിറ്റ് ഗ്രാറ്റിറ്റ്യൂഡ് ടു ദ പാസ്റ്റ്, ഇൻഫിനിറ്റ് സർവീസ് ടു ദ പ്രസൻറ്റ്, ആൻഡ് ഇൻഫിനിറ്റ് റെസ്പോൺസിബിലിറ്റി ടു ദി ഫ്യൂച്ചർ. ക്രിസ്തീയമായ സുവിശേഷവും ഇത് തന്നെയാണ്. അത് നമുക്ക് വളരെ ചിന്തനീയമായ ഒരു വിഷയമാണ്. പ്രത്യേകമായ സന്തോഷം ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുന്നു. ഒരു കാര്യം കൂടെ പറയാം. അതായത് ഈ കോവിഡിൻ്റെ സമയത്ത് മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. 2 ആഴ്ച കൊണ്ട് തീരുമെന്ന് വിചാരിച്ചു, തീർന്നില്ല. 2 മാസം കൊണ്ട് തീരുമെന്ന് വിചാരിച്ചു, തീർന്നില്ല. ഈ കോവിഡോ അതിനേക്കാൾ മൂത്ത പാർട്ടിയോ ചിലപ്പോൾ തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്ന് അച്ഛൻ കുറച്ച് മുമ്പേ പറഞ്ഞു. ഈ കോവിഡിൻ്റെ വിഷയത്തിൻ്റെ സമയത്താണ് നമുക്ക് ചൈനയും പാകിസ്ഥാനുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്. മറ്റു പല പ്രതികൂല സാഹചര്യങ്ങൾ വരുന്നുണ്ട്, ഭൂകമ്പവും വെള്ളപ്പൊക്കവും അതുപോലെ. അതുകൊണ്ട് നമ്മൾ ഈ മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം അതേപടി പാലിച്ച് തരുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ഒരു സാങ്കല്പിക ഭാവം ഉണ്ടായാൽ ഒത്തിരി നിരാശ വരും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ പറഞ്ഞതുപോലെ കാലത്തിൻ്റെ മാറ്റത്തിൽ ദൈവത്തിൻ്റെ ശബ്ദങ്ങളും മനസ്സിലാക്കാനും അതിനോട് പ്രതികരിക്കാനും വിനയപൂർവ്വം അത് സ്വീകരിക്കാനും ഇതിനേക്കാൾ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും വരികയാണെങ്കിൽ നേരിടാനുമുള്ള ദൈവകൃപയാണ് നമ്മൾ വാസ്തവത്തിൽ യാചിക്കേണ്ടത്. ആ ഒരു രീതിയിൽ പ്രാർത്ഥനയുടെ കണ്ടന്റിന് പോലും ഒരു ട്യൂണിങ്ങും ടേണിങ്ങും ആവശ്യം വരുന്ന ഒരു അവസരമാണെന്ന് ദൈവജനത്തെ പഠിപ്പിച്ചില്ലെങ്കിൽ കുറേ പേരെങ്കിലും നിരാശപ്പെടും. കാരണം കണ്ണിലൊഴുക്കി പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്നിട്ടും ഈ കോവിഡ് തീരുന്നില്ല എന്നുള്ളൊരു ഒരു നിരാശയിലേക്ക് പോകുന്ന പ്രവണതകളുണ്ട്. നല്ല ജീവിതം നയിക്കുന്ന ആളുകൾ കോവിഡ് മുഖാന്തരം മരിച്ചിട്ട് ഒരു മനുഷ്യൻ പോലും അടക്കത്തിന് പോകാത്ത ഒരു ദുഃഖകരമായിട്ടൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതെന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് ഇങ്ങനത്തെയൊക്കെ നമ്മൾ എനിക്ക് തോന്നുന്നത് മറ്റു കാര്യങ്ങൾ പറഞ്ഞതോടൊപ്പം നമ്മൾ ആളുകളെ എക്യുപ്പ് ചെയ്യേണ്ടി വരും. ഇതിനേക്കാൾ ഭാരമേറിയതും ദുഃഖപൂർണവും നിരാശ കലർന്നതും അല്ലെങ്കിൽ വെല്ലുവിളികൾ ഉയർത്തുന്നതുമായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ അത് തിരുവചനത്തിലും പറയുന്നുണ്ട്, പ്രപഞ്ചത്തിലെ ലക്ഷണത്തിലും നമ്മൾ കാണുന്നുണ്ട്. അത് ഒരുപക്ഷെ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും, അംഗീകരിക്കേണ്ടി വരും എന്നുള്ള ഒരു മാനസിക ഭാവത്തിനും
ഒരു മാറ്റം വരികയും അതുകൊണ്ട് പ്രാർത്ഥനയുടെ ശൈലിക്കും വ്യത്യാസം വരുത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണെന്ന എൻ്റെ ഒരു ഹമ്പിളായിട്ടുള്ള ഒരു ഒരു ചിന്ത. കോവിഡ് അനന്തരം ഭാവിയും പ്രത്യാശയും എന്ന വിഷയത്തിലുള്ള ഈ സംവാദം അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ പ്രസക്തമായ പ്രാധാന്യമർഹിക്കുന്ന നിരവധി ചിന്തകളാണ് ഈ രണ്ട് പതിപ്പുകളിലായി നാം കേട്ടത്. അനുഭവ സമ്പത്തും ചിന്താധാരയും ഒരുമിച്ച് ചേർന്നപ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിന് ലഭിച്ചതായ ദർശനങ്ങൾ, അത് സഭയായി, വിവിധ മതങ്ങളായി, ഈ സമൂഹമായി അതിന്റെ പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കുക എന്ന ഉത്തരവാദിത്വം അത് നമ്മുടേതാണ്. ഈ ചർച്ച അതിന്റെ പരിസമാപ്തിയിലെത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായ, നാം കേട്ടതായ, പങ്കിട്ടതായ ഈ ചിന്തകൾ നമുക്ക് പുത്തൻ ഉണർവും പുത്തൻ പ്രതീക്ഷകളും നൽകുന്നതാണ്. ആ പ്രതീക്ഷകളിലേക്ക് നമുക്ക് അടുത്തുവരാം. ഈ ചർച്ചയിൽ സാന്നിധ്യം കൊണ്ട്, ചിന്തകൾ കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുന്ന വന്ദനായ ഗീവർഗീസ് മാർ കുറിലോസ് തിരുമേനിയോട്, വന്ദനായ ഡോക്ടർ കെ എം ജോർജച്ചനോട്, വന്ദനായ റജി മാത്യു അച്ഛനോട്, ഈ മൂന്നു പേരോടുമുള്ള സ്നേഹവും നന്ദിയും ഈ സമയത്ത് അറിയിക്കുകയാണ്. തിരക്കുകളുടെ മധ്യത്തിലും നമുക്കായി, നമ്മുടെ പൊതുസമൂഹത്തിനായി ഈ സമയം വേർതിരിക്കുന്നതിനെ ഓർത്ത് അവരോടുള്ള സ്നേഹം പങ്കിടട്ടെ. ഇക്കാര്യങ്ങൾക്ക് വേണ്ടതായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തന്ന കൊല്ലാട് സെന്റ് പോൾസ് ഓർത്തഡോക്സ് ഇടവകയോടും അതിന്റെ വികാരി വന്ദനായ സോണി വി മാണി അച്ഛനോടും, ഇടവക ഭരണസമിതി അതിന്റെ എല്ലാ ചുമതലക്കാരോടുമുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഒന്നും ഒന്നിന്റെയും അവസാനമല്ല. പുത്തൻ പ്രതീക്ഷകളുമായി നമുക്ക് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.